Krishna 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 Hare Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna Hare Krishna Mataji. Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Hare Krishna Mataji. Hare Hare Krishna. Krishna. Hare Krishna Mataji. ക്ലാസ്സിലെല്ലാരും ശ്ലോകം ചൊല്ലിയിരുന്നു അല്ലേ? ചൊല്ലിയിരുന്നു മാതാജി. ശ്ലോകം ചൊല്ലി മാതാജി. അത് നല്ല ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഗീത ജയന്തി ആയിട്ടാണ്. ഹരേ കൃഷ്ണ. 18ാമത്തെ അധ്യായം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന സ്വയം ഗതാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീരാഘാനീകാംശ ഹേ कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांतस्तुते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरि वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावने वैष्णवेभ्यो नमः। मां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नमः। नमस्ते सरस्वती देवी गौरवाणी प्रचारिणे विशेष शून्यवादी पाश्चात्य देशधारी श्री कृष्ण चैतन्य श्री हरे कृष्ण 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 हरे कृष्ण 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 हरे राम हरे कृष्ण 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 हरे कृष्ण ഹരേ കൃഷ്ണ. എന്റെ വോയിസ് ബ്രേക്ക് ചെയ്യുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. മാതാജി കുഴപ്പമില്ല. മാതാജി ബ്രേക്ക് ആവുന്നുണ്ട്. കുറച്ചൊരു ഇതുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇടയ്ക്കിടയ്ക്കുണ്ട്. ഒരു നെറ്റ്വർക്ക് പ്രശ്നം ചെറുതായിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഭക്തിരസാമൃത സിന്ധു നമ്മൾ ഈ ആഴ്ച കൊണ്ട് 18ഉം 19ഉം അധ്യായം ഈ ആഴ്ച തീരുകയാണ്. അപ്പോ നമുക്ക് ഈ രൂപഗോസ്വാമിയുടെ കൂടി ഈ എല്ലാ ചാപ്റ്ററും നമുക്ക് നാളെ ആദ്യം തൊട്ട് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. എന്നിട്ട് 19ാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഈ ക്ലാസ്സിൽ എത്ര പേരാണ് ഇനി പ്രസന്റേഷൻ ചെയ്യാത്തവരായിട്ട് എത്ര പേരുണ്ടെന്ന് പറയാമോ? നമുക്ക് ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ആഴ്ച കഴിഞ്ഞാൽ അടുത്ത ആഴ്ച തൊട്ട് ഇതിന്റെ നമ്മള് ലെവൽ 2 പഠിച്ച ഭഗവത്ഗീതയുടെ ക്ലാസ് എടുക്കേണ്ടി വരും. ഓരോ ടോപ്പിക്സ് ഓരോരുത്തർക്ക് കൊടുക്കും. അപ്പൊ കുറെ മാതാജിമാര് നേരത്തെ ഇത് അറ്റൻഡ് ചെയ്തവരാണല്ലേ? ഹരേ കൃഷ്ണ. ചെയ്തതാണ് മാതാജി. മാതാജി അതെ. ഇന്ദിര മാതാജി, വിജയനാണു മാതാജി, സുധീന്ദ്രനാഥ് പ്രഭു ഒക്കെ നേരത്തെ ചെയ്തതാണ്. മാതാജി ഉദ്ദേശിക്കുന്നത് നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് തന്നിട്ട് ഓരോരോ ചാപ്റ്റർ അതൊന്ന് പറയാനൊക്കെ അല്ലേ മാതാജി? അതെ അതെ, അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ചെയ്തിട്ടില്ലാത്തവര് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യുമോ? കാരണം നമ്മളെ ലെവൽ 3 കംപ്ലീറ്റ് ആവുന്നത് അതുകൂടെ ചെയ്താലേ കംപ്ലീറ്റ് ആവും. സതീദേവി അമ്മ മാതാജി ഉണ്ട്, MVK അമ്മ, കൃഷ്ണശ്രീ, 7 പേരുണ്ടല്ലേ? ഓക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരുടെയും പേര്, രാമചന്ദ്ര പ്രഭു നേരത്തെ ചെയ്തിട്ടില്ലായിരുന്നോ? ഹരേ കൃഷ്ണ. ഇല്ല. ഓക്കെ. അപ്പൊ ഞാൻ എല്ലാവരുടെയും പേര് ഇന്ന് എഴുതിയെടുക്കാം. എല്ലാം അവസാനം വരെ ഇരുന്നാൽ മതി. അപ്പൊ എല്ലാവരുടെയും പേര് നോട്ട് ചെയ്തിട്ട് ഓരോരുത്തർക്ക് ഏത് ടോപ്പിക്കാന്നുള്ളത് നാളെ ഞാൻ തരാം. എന്നിട്ട് അടുത്ത ആഴ്ച നമുക്ക് ഓരോരുത്തര്
വെച്ച് പ്രസന്റ് ചെയ്യാം. 4 പേര് വെച്ച് ഒരു ദിവസം പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ ഒരാഴ്ച ടൈം എന്തായാലും കിട്ടും. അടുത്ത ആഴ്ച നമുക്ക് പ്രസന്റേഷൻ തുടങ്ങാണ്. അപ്പൊ ഇപ്പോൾ ഒരു 10 പേര് ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ 10 പേരുടെയും പേര് ഞാൻ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് നോട്ട് ചെയ്യാം. മാതാജി ഭഗവത്ഗീതയാണോ അതോ ഇതാണോ? ഭഗവത്ഗീതയാണ്. അത് ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് ലെവൽ 3 നേരത്തെ അറ്റൻഡ് ചെയ്തവരൊക്കെ ചെയ്ത് കാണും. അങ്ങനെയുള്ളവര് വേണ്ട. ഞാൻ ഭക്തിരസാമ സിന്ധു നമ്മള് ചെയ്തിട്ടുണ്ട് മാതാജി, എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം ചെയ്തിട്ടുണ്ടല്ലോ മാതാജി. ഭഗവത്ഗീത ഭഗവത്ഗീത ചെയ്യാത്തവരാണ് ഹാൻഡ് റൈസ് ചെയ്യേണ്ടത് മാതാജി? എന്താണ് മനസ്സിലായില്ല. ഭഗവത്ഗീത ചെയ്യാത്തവരാണ്. ഭഗവത്ഗീതയുടെ നമ്മൾ ചെയ്തിട്ടുണ്ട് മാതാജി, എല്ലാം ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ട്. ഇതാണ് ഭക്തിരസാമ സിന്ധു എന്ന് വിചാരിച്ചു. ഇല്ല അതില്ല. ചെയ്തിട്ടുണ്ട് മാതാജി. ഭഗവത്ഗീത ചെയ്തതിന് ശേഷം എല്ലാം ചെയ്തു. അപ്പം അത് ചെയ്യാത്തവര് ഒന്ന് ഈ നമ്മുടെ ഈ ക്ലാസ് കഴിയുമ്പോ ഒന്ന് പേര് തന്നാ മതി. അതിന്റെ ലിസ്റ്റ് ഞാൻ നാളെ എല്ലാവർക്കും ഓരോ ഉള്ള ടോപ്പിക്ക് ഞാൻ ഇടാം. കൂടാതെ നമ്മൾ ഇത് കഴിയുമ്പോഴേക്കും ഈ ലെവൽ 3 കഴിയുമ്പോൾ എല്ലാരും 16 മാലയാകണം. 16 മാല ആകാത്തവരെ കുറിച്ചാണ് പറയുന്നത്. 16 മാല ആയിട്ട് അവർക്ക് ഭക്തിശാസ്ത്രിയിലേക്ക് കടക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് അധ്യായം 18 കടക്കുകയാണ്. നമ്മളെ ഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധു നമ്മൾ കണ്ടു. അത് ഈ ഒരു കടല് 4 ഡയറക്ഷൻ ഉണ്ട്. ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്. അതിന് ഈസ്റ്റ് ഡയറക്ഷനിൽ 4 ലഹരികൾ, 4 തിരകളുണ്ട്. അതാണ് സാമാന്യ ഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് ഭാവഭക്തി 17ഉം 18ഉം അധ്യായമാണ് ഭാവഭക്തി. അതിൽ 17ാമത്തെ അധ്യായം നമ്മൾ കണ്ടു. ഭാവഭക്തി എങ്ങനെയാണ് നമുക്ക് ആ ഭാവഭക്തി വരെ എത്താൻ സാധിക്കുന്നത്? നമ്മളുടെ വൈദ്യസാധനാ ഭക്തി വഴി ഭാവഭക്തിയിലെത്താം, അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അല്ലെ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭാവഭക്തിയിൽ എത്താൻ സാധിക്കും. അതിന് പല ഉദാഹരണങ്ങളും നമ്മൾ കണ്ടു. വൈദ്യസാധനാ ഭക്തിക്ക് ഉദാഹരണം ഓർമ്മയുണ്ടോ? ആരാണ് വൈദ്യസാധനാ ഭക്തി വഴി ഭാവഭക്തി അല്ലെ പ്രേമഭക്തിയിലേക്ക് എത്തിയ ഉദാഹരണം ആരാണ്? നാരദ മഹർഷി. ഹരിബോൾ. നാരദ മഹർഷിയാണ് വൈദ്യസാധനാ ഭക്തി വഴി നമുക്ക് ഭാവഭക്തി അല്ലെ പ്രേമഭക്തിയിൽ എത്തിയത്. പിന്നെ രാഗാനുഗ സാധനാ ഭക്തി വഴി എത്തിയത് ചന്ദ്രകാന്തി എന്ന ഒരു യുവതി രാത്രി മുഴുവൻ ഭഗവാന്റെ ക്ഷേത്രത്തിൽ നൃത്തം ചെയ്ത്, അത് രാഗാനുഗ ഭക്തിയുള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഭാവഭക്തിയിലെത്തി. ഇനി ഭഗവാന്റെ കൃപ കൊണ്ട്, അനുഗ്രഹം കൊണ്ട്, അതുപോലെ ഭഗവാന്റെ വാക്ക് കേട്ട്, ഭഗവാന്റെ ദർശനം കൊണ്ട്, അനുഗ്രഹം കൊണ്ട് എന്നെല്ലാം നമ്മൾ ഉദാഹരണം കണ്ടു. പിന്നെ ഭഗവാന്റെ ഭക്തന്റെ അനുഗ്രഹം കൊണ്ട് പ്രഹ്ലാദൻ, മൃഗാരി, കൂടാതെ വാൽമീകി, രത്നാകരൻ അല്ലെ, അപ്പൊ ഇവരെല്ലാം ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് ഭാവഭക്തിയിലും പ്രേമഭക്തിയിലും എത്തിയ മഹത് ഭക്തന്മാരാണ്. ഭഗവാന്റെ കൃപ കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ശുകദേവ ഗോസ്വാമി അമ്മയുടെ ഗർഭപാത്രത്തിൽ 16 വർഷം ഇരുന്നു. അങ്ങനെ ശുകദേവ ഗോസ്വാമിക്കും അനുഗ്രഹം ഭാവഭക്തിയിലേക്ക്, ഭാവഭക്തിയല്ല അതിനു മുകളിലുള്ള പ്രേമഭക്തിയിൽ തന്നെ എത്തി. അപ്പോ നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഈ ഹർഷോന്മത്ത പ്രേമിയുടെ, അതായത് ഭാവഭക്തിയുള്ള വ്യക്തിയിലെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. 9 സിംറ്റംസ് ആണ് ഇതിനകത്തുള്ളത്. ഇത് നമ്മളെ ഭക്തിരസാമൃത സിന്ധു പുസ്തകത്തില് 177ാമത്തെ പേജില് നമുക്ക് കാണാം. ഹരേ കൃഷ്ണ. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. ഇപ്പോ ഇതിനകത്ത് നമുക്ക് കാണാം സവിശേഷ ഗുണങ്ങൾ രൂപ ഗോസ്വാമി വിവരിക്കുകയാണ്. ആദ്യത്തത് ശാന്തി. ആദ്യത്തത് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് അവ്യർത്ഥ കാലത്വം. നമ്മളെ പുസ്തകത്തില് 1 എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് അവ്യർത്ഥ കാലത്വമാണ്. അവ്യർത്ഥ കാലത്വം എന്ന് പറഞ്ഞാൽ തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുത സേവനം ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും.
ഒരിക്കലും അലസനായി ഇരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ദിവസം മുഴുവനും യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം. അപ്പോ ഒരു വ്യക്തി ഭാവഭക്തിയിലാണോ അല്ലയെന്ന് നമുക്ക് ഈ സിംറ്റം വെച്ചിട്ട് മനസ്സിലാക്കാം. അപ്പൊ എന്താണ് ആദ്യത്തെ സ്വഭാവം? എന്താണ്? ഈ സമയത്തെ എങ്ങനെ വിനിയോഗം ചെയ്യും? തന്റെ സമയം മുഴുവനും ഭഗവാന്റെ 24 മണിക്കൂറും ഭഗവാൻ എങ്ങനെ സേവനം ചെയ്യാൻ ഒരു നിമിഷം പോലും വെറുതെ കളയില്ല. ഓരോ നിമിഷവും ഭഗവത് സേവനത്തിന് വേണ്ടി ഉത്സുകനായി ഇരിക്കുകയാണ്. ഒരിക്കലും മടി പിടിച്ചിരിക്കാൻ ഒട്ടും താല്പര്യമില്ല. ഒരു നിമിഷം പോയാൽ തന്നെ അയ്യോ ആ ഒരു നിമിഷം ഞാൻ ഭഗവാൻ എങ്ങനെ സേവനം ചെയ്യും? ഒരു വ്യതിചലനവും കൂടാതെ സേവനം നടത്തുക, ആ ഒരു വിചാരം മാത്രമുള്ള ഒരു വ്യക്തിയാണ് ഭാവഭക്തിയിലെ ഒരു സ്വഭാവം. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർത്തുന്നതിനുള്ള കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കും. ഓരോ വാക്ക് പറയുമ്പോഴും അത് ഭഗവാനെ വെച്ച് റിലേറ്റ് ചെയ്തായിരിക്കും സംസാരിക്കുന്നത്. അത് ഭഗവത് പ്രാർത്ഥനയായിട്ട് ഉപയോഗിക്കുന്നു. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാനെ സ്മരിക്കുന്നു. അതുപോലെ പല പല സേവനത്തിൽ സവേ മനകൃഷ്ണ പാതാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അതുപോലെ എല്ലാ അംബരീഷ മഹാരാജാവ് ചെയ്യുന്ന ആ പ്രവൃത്തി, തന്റെ എല്ലാ ശരീരത്തിൽ ഭാഗങ്ങളും തന്റെ ഇന്ദ്രിയങ്ങളും തന്റെ മനസ്സും എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ചിലപ്പോ ഭഗവാന്റെ ഈ ചിന്ത കൊണ്ട് തന്നെ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ തന്നെ അവർക്ക് കണ്ണീര് വരാനുണ്ട്. ഇങ്ങനെ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. ഒരു നിമിഷം പോലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പാഴാക്കുകയില്ല. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല. ഓരോ കാര്യം ചെയ്യുന്നതും ഭഗവത് സേവനമായിട്ട് ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും ഭാവഭക്തിയിലുള്ളത്. അതാണ് അവ്യർത്ഥ കാലത്വം. തന്റെ സമയം മുഴുവൻ ഭഗവത് ഭക്തി സേവനത്തിൽ ഉപയോഗിക്കാൻ ഉത്സുകനായി. രണ്ടാമത്, എപ്പോഴും അടക്കമുള്ളവനും സ്ഥിരപരിശ്രമവും ആയിരിക്കും. എപ്പോഴും അടക്കമുള്ളവനും അതാണ് ശാന്തി. ശാന്തി എന്ന് പറഞ്ഞാൽ അസ്വസ്ഥതകൾക്കിടയിലും സഹിഷ്ണുതയോടെ ക്ഷമയോടെ തുടരുന്നു. ശാന്തി. അപ്പോ സ്ഥിരോത്സാഹം. ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കൊക്കെ എന്തെങ്കിലും ജീവിതത്തില് ഒരു ദുഃഖം വന്നാൽ, ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ ഈ ഭക്തിയൊക്കെ അങ്ങ് മറക്കും. പിന്നെ ആ പ്രശ്നത്തിൽ അതല്ലേ ഹൈ പ്രയോറിറ്റി, ഭക്തിയാണോ എന്നുള്ള ചിന്തയില് ആ പ്രശ്നങ്ങളുടെ പുറകെ പോകും. പക്ഷേ ഒരു ഭാവഭക്തിയിലെത്തിയ ഒരു ഭക്തൻ തനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അസ്വസ്ഥതകൾ എത്രയുണ്ടായാൽ പോലും അദ്ദേഹം അത് സഹിഷ്ണുതയോടെ അതിനെ സഹിക്കാൻ ക്ഷമയോടെ സഹിച്ചുകൊണ്ട് ഭക്തിയിൽ തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ അസ്വസ്ഥതകൾക്ക് വേണ്ടത്ര കാരണമുള്ളപ്പോൾ പോലും ഒട്ടും അസ്വസ്ഥനാകാത്തവനാണ് അടക്കമുള്ളവൻ അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറയുന്നത്. അടക്കവും സ്ഥിരോത്സാഹവും ഉള്ളയാളിന് ഏറ്റവും നല്ല ഉദാഹരണം ഇവിടെ പറയുന്നത്, ഇതിനുള്ള ഉദാഹരണമാണ് പരീക്ഷിത്ത് അല്ലെ, പരീക്ഷിത് മഹാരാജാവ്. പരീക്ഷിത് രാജാവിന് എന്താണ് സംഭവിച്ചത്? അവിടെ ശൃംഗി ശപിച്ചു. ശമിക മുനിയുടെ തോളില് ചത്ത പാമ്പിനെ ഇട്ടപ്പോൾ മകൻ ശപിക്കുകയാണ്. ഒരു ശാപം ഏൽക്കുമ്പോ സാധാരണ വ്യക്തികൾ എന്താണ് വെപ്രാളപ്പെട്ട് അയ്യോ 7 ദിവസത്തിനുള്ളിൽ ഞാൻ മരിക്കും, 7 ദിവസത്തിനുള്ളിൽ, നമുക്കിനി 7 ദിവസമേ ആയുസുള്ളൂ എന്ന് അറിയുമ്പോ എന്ത് വെപ്രാളവും എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും. നമ്മൾ ഒരു ഭൗതികമായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. 7 ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന് ഡോക്ടർ പറയുകയാണ്. പെട്ടെന്ന് ഒരു കുഴപ്പവും ഇല്ലാതിരുന്നു, പെട്ടെന്നാണ് അറിയുന്നത് ഈ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ആൾക്കാർ ഭയങ്കര പാനിക്കാവും. എന്ത് ഇനി ചെയ്യും? ഇനിയിപ്പോ അക്കൗണ്ട്, ഇനിയുള്ള കാര്യങ്ങള്, വസ്തുക്കളെ കുറിച്ചും അങ്ങനെയുള്ള ചിന്തകളാണ് ആൾക്കാർക്കിടയിൽ. ഇവിടെ പരീക്ഷിത് മഹാരാജാവ് എന്താ ചെയ്തത്? ഒട്ടും അസ്വസ്ഥനായിട്ടില്ല. അദ്ദേഹം തന്റെ എല്ലാം ഉപേക്ഷിച്ചു. അത് അറിഞ്ഞ സമയത്ത് നേരെ ഗംഗാ നദിയുടെ തീരത്താണ് പോയത്. എല്ലാം ഉപേക്ഷിച്ചിട്ട് അവിടെ സന്തോഷത്തോടെ അവിടുത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരുടെ അടുത്ത് എനിക്കിനി 7 ദിവസമേ ഉള്ളൂ, എനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അവരോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. മഹാബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിത ദാസനായി കണക്കാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ എന്റെ മനസ്സുറപ്പിക്കാനാണ്
ഞാൻ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാമാതാവും എന്നിൽ സംപ്രീതനായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ. ഞാനത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമം ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശായിയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ എന്ന് പരിശുദ്ധ മഹാരാജാവ് പറയാം. ഈ മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലമാണ്. തന്നെ ജീവിച്ചിരിക്കില്ല എന്നറിഞ്ഞിട്ടും അത്രയും ക്ഷമയോടുകൂടി ഒട്ടും ഡിസ്റ്റർബ്ഡ് ആവാതെ എന്താണ് എല്ലാം അടക്കി അസ്വസ്ഥ അവസ്ഥകളിൽ പോലും ക്ഷമയോടുകൂടി സഹിച്ചുകൊണ്ട് ഭഗവാനെ എങ്ങനെ ഞാൻ സേവനം ചെയ്യും, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ എന്താണ് ചെയ്യേണ്ടത്, ആത്മസാക്ഷാത്കാരം ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ള ചിന്തയാണ്. അപ്പൊ ആ മനസ്സുള്ള വ്യക്തിയാണ്. അപ്പൊ ഇതിന് ഏറ്റവും ഉദാഹരണം ശാന്തി. എത്ര പ്രശ്നം ഉണ്ടായാലും സഹിച്ച് ക്ഷമയോടുകൂടി ഭഗവാനെ സേവനം ചെയ്യുന്നത് ചിന്തിക്കുന്നു. അതാണ് ഒരു ഗുണം. ഒരെണ്ണം നമ്മൾ പറഞ്ഞു എല്ലാ സമയം ഭഗവാന്റെ സേവനം. രണ്ടാമത് പറഞ്ഞതാണ് ശാന്തി എന്ന് പറഞ്ഞാൽ എത്ര പ്രശ്നം ഉണ്ടായാലും ഭഗവത് സേവനത്തിന് വേണ്ടി സഹിച്ച് ക്ഷമയോടുകൂടി തുടരുന്നതാണ്. അടുത്തത് മൂന്നാമത്തത് ഭൗതികാകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. അതാണ് വിരക്തി. മൂന്നാമത്തത് വിരക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള ഒന്നിലും ഒരു താല്പര്യവും ഉണ്ടാകില്ല, അനാസക്തിയായിരിക്കും. ഇന്ദ്രിയം എപ്പോഴും ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ എല്ലാരും എന്തെങ്കിലും ഭൗതികമായിട്ടുള്ളതിൽ ആകർഷണമായിട്ട് അതിനു വേണ്ടി കൊതിക്കുകയാണ്. ഒരു ഭക്ഷണം കിട്ടിയാൽ നാവ് കൊതിക്കുകയാണ്, എനിക്കത് കഴിക്കണം എന്ന് പറഞ്ഞ്. ദൃഷ്ടി എന്തെങ്കിലും കാണാൻ ഭംഗിയുള്ള എന്തെങ്കിലും കണ്ടാൽ എനിക്കത് കണ്ടേ പറ്റൂ എന്നുള്ള ചിന്തയിൽ കണ്ണുകൾ അതിലേക്ക് ആകർഷണനായിരിക്കുകയാണ്. ചെവിയിൽ കൊണ്ട് പരദൂഷണം കേൾക്കാനും മറ്റുള്ളവരെ കുറ്റം പറയാനും അത് കേൾക്കാനും അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമ പാട്ട് കേൾക്കാനും ഒക്കെ ചെവി ഇങ്ങനെ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയം എപ്പോഴും ഈ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾക്ക് വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ഭാവഭക്തിയിലുള്ള കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളർത്തുമ്പോൾ ഇന്ദ്രിയങ്ങൾ എന്താണ്? ഈ കാര്യങ്ങളിലൊന്നും ആകർഷണം കാണില്ല. ഭൗതികമായിട്ടുള്ളതിൽ ഒരു ആകർഷണവും ഇല്ലാത്ത ഇന്ദ്രിയങ്ങളായിരിക്കും. ഈ അവസ്ഥയാണ് അനാസക്തി. ഇതിന് ഉദാഹരണം ഭരത മഹാരാജാവാണ്. ഭരത മഹാരാജാവ് ഏത് ഭരത മഹാരാജാവെന്നറിയോ? നമ്മുടെ ഋഷഭദേവന്റെ മകനായിട്ടുള്ള ഭരത മഹാരാജാവ്. അദ്ദേഹം ഭാവഭക്തി വരെ എത്തിയ വ്യക്തിയാണ്. ഭാവഭക്തി എന്ന് പറഞ്ഞാൽ ഒട്ടും അനാസക്തി. കാരണം അദ്ദേഹം രാജാവാണ്, വലിയ കൊട്ടാരവും സുന്ദരിയായിട്ടുള്ള ഭാര്യ, നല്ല രീതിയിൽ ഭരണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഐശ്വര്യങ്ങളും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ അദ്ദേഹം എങ്ങനെയാണ് ഇതെല്ലാം ഉപേക്ഷിച്ചത്? ഭഗവാന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകർഷനായി ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനം, സുഹൃത്ത്, രാജ്യം ഇതെല്ലാത്തിലും ആസക്തി ഉപേക്ഷിച്ചു ചെറുപ്പത്തിൽ തന്നെ. അപ്പൊ അതെങ്ങനെയാണെന്ന് ഇവിടെ ഉപമിച്ചിരിക്കുന്നത് അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ. ഇപ്പൊ നമ്മൾ വിസർജ്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല, അതങ്ങ് കളഞ്ഞിട്ട് അങ്ങ് പോവാണ്. അതുപോലെയാണ് തന്റെ കുടുംബവും തന്റെ സന്താനം, സുഹൃത്തുക്കൾ, രാജ്യം ഇതെല്ലാം ഇട്ടിട്ട് പോവുകയാണ്. പക്ഷെ ഒരു ഭൗതികവാദിയുടെ അടുത്ത് ഇത് പറഞ്ഞാൽ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. തന്റെ കുടുംബത്തെ ഇട്ടിട്ട് പോകുന്നത് അത്ര വലിയ കാര്യമാണോ എന്നുള്ള ചിന്താഗതിക്കാരാണ് എന്ന് വെച്ചാൽ ഭക്തിയിൽ എന്താണെന്ന് അറിയാത്ത ആൾക്കാർ. സാധാരണ ഈ ഭൗതികവാദികൾക്ക്, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പറയുമ്പോൾ അവര് സ്വന്തം ഇപ്പൊ ശ്രീരാമചന്ദ്രന്റെ കാര്യം പറയുമ്പോഴും സീതാദേവിയെ ഉപേക്ഷിച്ചിട്ട് പോയ വ്യക്തിയല്ലേ എന്ന് പറഞ്ഞ് അതിൽ കുറ്റം കണ്ടുപിടിക്കുകയാണ്. കൂടാതെ ബുദ്ധൻ ഒരു രാത്രിയിൽ തന്റെ ഭാര്യയും മകനെയും ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അപ്പൊ ആ ഭാര്യ മകന്റെ അവസ്ഥ എന്താണ് എന്നുള്ള ചിന്തയാണ്. അപ്പൊ കുടുംബത്തിലുള്ള അത്രയും അറ്റാച്ച്ഡ് ആണ് നമ്മുടെ സമൂഹം, കൂടുതൽ ഇന്ത്യയിലും എല്ലാരും. പക്ഷെ മറു രാജ്യങ്ങളില് ഈ കുടുംബവുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് വളരെ കുറവാണ്. എന്നാൽ അതാണ് പ്രഭുപാദർ പറഞ്ഞത്, ഇന്ത്യയിൽ എനിക്ക് ഇത് പ്രീച്ചിങ് സക്സസ്ഫുൾ ആകാത്തതിന് മെയിൻ കാരണം ഇന്ത്യക്കാരെല്ലാരും തന്റെ മക്കളുടെ കല്യാണത്തിന്റെ തിരക്കിലാണ്. കാരണം എപ്പോഴും തന്റെ കുടുംബത്തിന് വേണ്ടി, കുടുംബമാണ് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി.
അവർക്ക് ദൈവത്തെക്കുറിച്ചോ ആത്മീയ കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാൻ സമയമില്ല. അപ്പൊ അത്രയും അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ വീട്ടില് നമ്മുടെ കുടുംബത്തിൽ ഒരാളുടെ വേർപാടെന്ന് പറഞ്ഞാൽ നമുക്ക് അത് സഹിക്കാൻ കഴിയില്ല. കുടുംബത്തിലെ ഒരു മനുഷ്യനാണോന്നില്ല, കുടുംബത്തില് ഇപ്പൊ നമ്മുടെ വീട്ടിലെ ഒരു ചെറിയൊരു പൂച്ചയോ ഏതെങ്കിലും ഒരു ചെറിയ പട്ടിയോ വല്ലതും വന്നാൽ തന്നെ നമ്മൾ അതിനോടങ്ങ് അറ്റാച്ച്ഡ് ആവുന്നു. അതിനെ കണ്ടിട്ട് അതിന് പാല് കൊടുക്കുന്നു, അതിനെ ലാളിക്കുന്നു, പിന്നെ നമ്മൾ അതിന്റെ പുറകെയാവും. അപ്പൊ അത് ഇപ്പൊ ഒരു ചെറിയ പൂച്ച വല്ലതും വണ്ടി ഇടിച്ച് ചത്തുപോയി എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളാണ്. പക്ഷെ അത് ബാക്കിയുള്ളവരെന്താണ്, അയ്യോ അത്രയും നല്ല മനുഷ്യനാണ്, എന്ത് സ്നേഹമാണ് ആ ഒരു മൃഗത്തോടും, അങ്ങനെ തോന്നും. പക്ഷെ നമുക്ക് ഈ അറ്റാച്ച്മെന്റ് നമ്മളെ ഈ ലോകത്ത് തന്നെ പിടിച്ചു കെട്ടുന്ന ഒരു കാര്യമാണ്. നമുക്ക് അതിനോട് എന്താണ്, എല്ലാത്തിനോടും നമുക്ക് കടമ എന്ന പ്രകാരം നമ്മൾ ചെയ്യണം. നമ്മളെ കുടുംബത്തെ നോക്കേണ്ടത് നമ്മളെ കടമയാണ്. ഈ കുടുംബത്തെ തന്നത് നമുക്ക് ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ തന്ന ആ കുടുംബത്തിനെ തിരിച്ച് നമ്മൾ എപ്പോ പോകും, നമ്മളെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും എപ്പോഴാണ് തിരിച്ച് ഈ ലോകം വിട്ട് പോകുന്നത്, ഇതെല്ലാം ഭഗവാന്റെ കയ്യിൽ ഇരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഒന്നിലും ആസക്തിയാകാതെ ഇരിക്കുക, ആ ഒരു ഭാവത്തിൽ എത്തുന്നതാണ് ഈ ഒരു വിരക്തി എന്ന് പറയുന്നത്. എല്ലാം ഉപേക്ഷിച്ചു. അതാണ് ഭരത മഹാരാജാവ് തന്റെ ചെറുപ്പത്തിൽ തന്നെ കുടുംബവും സുഹൃത്ത് സന്താനം എല്ലാം ഉപേക്ഷിച്ചു, പിന്നെ പോയി. അതിനുശേഷം അദ്ദേഹത്തിന് എന്താ സംഭവിച്ചത്? അങ്ങനെ തന്റെ കുടുംബം എല്ലാം ഉപേക്ഷിച്ചു പോയ വ്യക്തിയാണ് ആരിൽ ആകൃഷ്ടനായത്? ഒരു മാൻകുട്ടിയെ. ഒരു മാൻകുട്ടിയെ. അതാണ്. അപ്പൊ ഭാവഭക്തിയിൽ വരെ എത്തിയ ഇതായിരുന്നു നമ്മുടെ ഭാരത രാജാവ്. അദ്ദേഹത്തിന് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ ജന്മം ആ മാനിൽ ആകൃഷ്ടനായത് കൊണ്ട് യം യം വാപി സ്മരൺ ഭാവം, അവസാനം മരിക്കുന്ന സമയത്ത് ആ മാനിനെ ഓർത്ത് മരിച്ചു. അങ്ങനെ അടുത്ത ജന്മം ഒരു മാനായി. എന്നാൽ അദ്ദേഹം അത്രയും നാൾ ചെയ്ത ഭക്തി അത് നഷ്ടപ്പെട്ടില്ല, അത് കൂടെ തന്നെ ഉണ്ട്. പിന്നെ ആ മാൻ വളർന്നതും ആ ഭക്തി അത്രയും ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്റെ കഴിഞ്ഞ ജന്മം നല്ല ഓർമ്മയുണ്ടായിരുന്നു, മാന്റെ ശരീരത്തിൽ ഇരുന്നിട്ട് തന്നെ. എന്നിട്ട് ഒരു ആശ്രമത്തിലായിരുന്നു ആ മാൻ കഴിഞ്ഞിരുന്നത്. അവിടുത്തെ പ്രസാദവും കഴിച്ച് അവിടുത്തെ അന്തേവാസികളുമായിട്ടുള്ള സഹവാസം കൊണ്ടും ആ മാന്റെ ശരീരം ഉപേക്ഷിച്ചു അടുത്തത് ജഡഭരതനായിട്ട് ജനിക്കും. അപ്പൊ ജഡഭരതനായിട്ട് ജനിച്ചപ്പോഴേ അദ്ദേഹം ഭാവഭക്തി അവിടെ ഉണ്ട്. അങ്ങനെ ആ ജന്മം അദ്ദേഹം പ്രേമഭക്തിയിൽ ഉയർന്ന് തന്റെ ജന്മം പൂർത്തീകരിച്ചു, ആത്മസാക്ഷാത്കാരം നേടി. അപ്പോ അതാണ് ഭാവഭക്തിയിലെ ഒരു സ്വഭാവം, വിരക്തി. ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ഒരു ആസക്തി ഉണ്ടാകില്ല, അനാസക്തനായിരിക്കും. പിന്നെ വേറെ ഒരു ഇതിൽ പറയുന്നത്, അനാസക്തി എന്നാൽ സുഖഭോഗങ്ങളുടെ പ്രലോഭനത്തിൽ നിന്ന് കൃത്രിമമായ ഒഴിഞ്ഞുമാറൽ എന്നല്ല. അപ്പൊ ചില ആൾക്കാര് കൃത്രിമമായിട്ട് ഒഴിഞ്ഞുമാറും. ഞാൻ റിനൗൺസ് ചെയ്യാണ്, കാരണം ഞാൻ സന്യാസം സ്വീകരിക്കാണ്, എനിക്കിതൊന്നും വേണ്ട. നമ്മളെല്ലാ സിനിമയിൽ കണ്ട പോലെ ശ്രീനിവാസൻ, ചിന്താവിഷ്ടയായ ശ്യാമള, ആ സിനിമയിൽ തന്നെ ശ്രീനിവാസൻ അവിടെ പോയത് കൃത്രിമമായിട്ടാണ്, ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇങ്ങനെ പോവാണ്. അത് കണ്ടു അവരിങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് എനിക്കിതൊന്നും വേണ്ട. ആ ഭാവം ഉയർന്നിട്ടില്ല. ഇങ്ങനെ കൃത്രിമമായിട്ട് ഇങ്ങനെ ഉയരുന്നതല്ല. ഒരു പ്രാരംഭ ഭക്തൻ തുടക്കത്തിൽ ഒരു പ്രാരംഭ ഭക്തൻ എല്ലാത്തരം വിലോഭനീയാകർഷണങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ ശ്രമിക്കണം. എന്നാൽ എല്ലാത്തരം പ്രലോഭനങ്ങളിലും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം ഇതാണ്. അപ്പൊ നമുക്ക് ഭൗതിക കാര്യങ്ങളിലേക്ക് ആകർഷകപ്പെടാതെ നിൽക്കുക കഴിയുന്നവനെ അനാസക്തൻ എന്ന് പറയുന്നു. അപ്പൊ നമുക്കിപ്പം ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് അറ്റാച്ച്മെന്റ് ഉണ്ട്. അപ്പൊ അതിൽ പോകാതിരിക്കാൻ നമ്മൾ അത് പ്രാക്ടീസ് ചെയ്ത് ഒഴിവാക്കണം. അങ്ങനെ പ്രാക്ടീസിൽ കൂടി വളർന്നാണ് നമ്മളിങ്ങനെ ഭാവഭക്തിയിൽ എത്തുന്നത്. ആ സമയത്ത് നമുക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇങ്ങനെ ഇതിനോട് വിരക്തി കാണിക്കേണ്ട ആവശ്യമില്ല. നാച്ചുറൽ ആയിട്ട് നമ്മളുടെ ഉള്ളിൽ ആ വിരക്തി വരും. ഇപ്പൊ നമ്മൾ അയ്യോ ഗുരു പറഞ്ഞിട്ടുണ്ട് ഇത് ചെയ്യരുത്, ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്നുള്ള ലെവലിലാണ്. അപ്പൊ നമ്മൾ ആ സാധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാധന ചെയ്ത് പിന്നെ നാച്ചുറലി നമുക്ക് ഒരു അറ്റാച്ച്മെന്റ് ഒന്നിനോടും കാണില്ല. ആ ലെവലിൽ വരുന്നതാണ് ഭാവഭക്തിയില് വിരക്തി എന്ന് പറയുന്നത്. അടുത്തത് അഹങ്കാരമില്ലായ്മ. അഹങ്കാരമില്ലായ്മ എന്ന് പറയുന്നത് മാനശൂന്യത.
അഹങ്കാരമില്ലായ്മ, വിനയാന്വിതനായി ബഹുമാനം ലഭിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നും സ്വതന്ത്രനാണ് മാനശൂന്യത. മാനശൂന്യത എന്ന് പറയുമ്പോ ഒട്ടും എന്നെ എല്ലാരും പ്രകീർത്തിക്കണം, ഞാൻ വലിയ ഭക്തനാണ്, ഞാൻ നന്നായിട്ട് സംസാരിക്കും, എനിക്ക് നല്ല കഴിവുകൾ ഉണ്ട് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ ഒരു ചെറുതായിട്ട് പോലും ഒരു സ്ലൈറ്റ് 1% എങ്കിലും നമ്മളുടെ ഉള്ളില് ഉണ്ടെങ്കിൽ അത് ഒരിക്കലും ഭക്തിക്ക് അനുകൂലമല്ല. അപ്പൊ മാനശൂന്യത എന്ന് പറഞ്ഞാൽ ഒരു തരി പോലും ബഹുമാനം ലഭിക്കാൻ ആഗ്രഹമേ ഇല്ലാതെ അത്രയും വിനയാന്വിതനായിട്ടുള്ള വ്യക്തിയായിരിക്കും, ഒരു അഹങ്കാരവും ആയിരിക്കും ഭാവഭക്തിയിലുള്ളത്. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവഗുണങ്ങളുമുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കുന്നു. അപ്പൊ ഇതിന് നമുക്ക് ഒരു ഉദാഹരണം പറയാൻ പറ്റുന്നത് ഭഗീരഥനെയാണ് പറയുന്നത്. ഭഗീരഥൻ എന്താണ് ചെയ്തത്? ഗംഗാദേവിയെ നമ്മുടെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു അല്ലെ. അപ്പൊ ഗംഗാദേവി ഭൂമിയിൽ വരാനുള്ള കാരണക്കാരൻ ഭഗീരഥനാണ്. സാഗർ എന്ന മഹാരാജാവിന്റെ ഡിസെൻഡന്റ് ആയിട്ട് വരുന്നതാണ് ഭഗീരഥൻ. അപ്പോ ഈ സാഗർ രാജാവിന്റെ മക്കളെല്ലാം ഒരു അപരാധം ചെയ്തു കപിലമുനിയെടുത്ത്. അപ്പൊ കപിലമുനിയുടെ അടുത്ത് അപരാധം ചെയ്തപ്പോ എന്താണ് അദ്ദേഹം ദേഷ്യം, കാരണം അപരാധം എന്ന് പറഞ്ഞാൽ അവരുടെ ദേഷ്യമായിരുന്നു, കപിലമുനിയോടുള്ള ദേഷ്യം. അപ്പൊ ശരിക്കും കപിലമുനിയുടെ അടുത്തുള്ള ദേഷ്യം അവർക്ക് തെറ്റിദ്ധാരണ മൂലം ഉണ്ടായതാണ്. കാരണം അശ്വമേധ യജ്ഞം ചെയ്തപ്പോൾ ഈ കുതിര ഓരോ സ്ഥലത്ത് പോകും. അപ്പൊ ആ കുതിരയെ പിടിച്ചു കെട്ടുന്ന ആളെ യുദ്ധം ചെയ്യണം, അതാണ് അതിന്റെ ആ ഒരു നടപടി. അപ്പോ നമ്മുടെ ഇന്ദ്രന് ഇവരിങ്ങനെ പോകുന്ന കണ്ടപ്പോൾ ഇന്ദ്രൻ വിചാരിച്ചു ഇനി എന്റെ സ്ഥാനം പോകും എന്ന് ചിന്തിച്ച് ഇന്ദ്രൻ ഈ കുതിരയെ എടുത്ത് കപിലമുനിയുടെ ആശ്രമത്തിന്റെ അടുത്ത് കെട്ടിയിട്ടിരുന്നു. അപ്പോ ഇവര് ഇങ്ങനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ കുതിരയെ ഈ ഓരോ കടലും വരാനുള്ള കാരണം ഈ സാഗര രാജാവിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് 60,000 മക്കളുണ്ട്. ഈ മക്കള് കാരണമാണ് ഈ സാഗരം തന്നെ ഉണ്ടായത്. അവരിങ്ങനെ കുഴിച്ച് സാഗരങ്ങള്, നദികള്, പുഴകൾ ഇതെല്ലാം ഉണ്ടായത് ഈ സാഗരന്റെ മക്കൾ 60,000 മക്കളും കുതിരയെ തേടി കുഴിച്ച് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ അവസാനം അവര് കപിലദേവന്റെ ആശ്രമത്തിലെത്തി കുതിരയെ കണ്ടപ്പോ എന്താണ് ചിന്തിക്കുക? ഓ, ഈ മഹർഷിയാണ് ഞങ്ങളുടെ കുതിരയെ പിടിച്ച് കൊണ്ടുപോയത്. ഉടനെ ദേഷ്യം വന്നു, അവര് വാളെടുത്തു. അപ്പൊ ഈ ദേഷ്യം കാരണം തന്നെ അവര് ചാമ്പലായി മാറി. ഈ ദേഷ്യം അതാണ് നമ്മൾ പറയുന്ന കാമയേശ ക്രോധയേശ രജോന്മുഖ സമുദ്ഭവ. അതായത് കാമം കാരണം ദേഷ്യം വരും. ഈ ദേഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ശരീരത്തിനെ തന്നെയാണ് അത് ബാധിക്കുന്നത്. അത്രയും നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും, നമ്മളുടെ എല്ലാം മറന്നുപോകും, ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ പോകും. ഈ ദേഷ്യം ശരിക്കും നമ്മളുടെ ആരോഗ്യത്തെ തന്നെ നശിപ്പിക്കുന്നതാണ് ദേഷ്യം വരിക എന്നുള്ളത്. ചിലരൊക്കെ പെട്ടെന്ന് ചെറിയ കാര്യം മതി ദേഷ്യം വരും. ശരിക്കും അവരുടെ തന്നെ ആണ് അവര് പ്രശ്നത്തിലാക്കുന്നത്. ദേഷ്യം വരുമ്പോഴാണ് നമ്മളുടെ നെഞ്ചെടുപ്പ് കൂടുകയും നമുക്ക് ചിലപ്പോ ദേഷ്യം വന്ന് കണ്ണീരൊക്കെ വരും. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു തിരിച്ചറിവില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും അത് കാരണം കണ്ടാമിനേറ്റഡ് ആവുകയാണ്. ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ് ശരീരത്തിന് തന്നെ. ക്രോധത്തെ നിയന്ത്രിക്കണം. അപ്പൊ ഈ പറഞ്ഞ ഈ സാഗരന്റെ മക്കൾക്ക് ആ ക്രോധം പെട്ടെന്ന് വന്നു. ആ ക്രോധത്തിന്റെ ജ്വാല കൊണ്ടാണ് അവര് തന്നെ ചാമ്പലായി പോകുന്നത്. ചിലത് പറയും കപിലദേവൻ ദർശിച്ചത് കൊണ്ടാണ്, അങ്ങനെ പറയും. പക്ഷെ പ്രഭുപാദർ അതിന് പറയുന്നത് കപിലദേവന്റെ ദർശനം കൊണ്ടൊന്നും അല്ല, അവരുടെ തന്നെ ക്രോധം കൊണ്ടാണ് അവര് തന്നെ ശരീരത്തിന് ചാമ്പലാക്കാൻ ഉള്ള കാരണം. അപ്പൊ ക്രോധം എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും തീർച്ചയായിട്ടും നിയന്ത്രിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഭഗീരഥൻ കഠിനമായ തപസ്യ ചെയ്താണ് ഗംഗാദേവിയെ കൊണ്ടുവന്നത്. ഗംഗാദേവിയെ കൊണ്ടുവന്നത് എന്താണ്? തന്റെ പൂർവികർക്കെല്ലാം മോക്ഷം ലഭിക്കാൻ വേണ്ടി. ഭഗീരഥൻ ഇതെല്ലാം ചെയ്തെങ്കിലും അദ്ദേഹത്തിന് ബഹുമാനം ലഭിക്കാൻ ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. അത്രയും തപസ് ചെയ്ത് ഭഗീരഥിയെ കൊണ്ടുവന്നു. ഭഗീരഥി എന്ന് പറയുന്നത് ഗംഗ.
അപ്പൊ ഈ ഭഗീരഥൻ എന്താണ് ചെയ്തത്? അതിനുശേഷം വാനപ്രസ്ഥം സ്വീകരിച്ച് എല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ഭിക്ഷ സ്വീകരിക്കാനായിട്ട് പോവുകയാണ്, ഭിക്ഷാന്തേഹിയായിട്ട് പോവുകയാണ്. ഒന്നുമില്ലാത്തവനായിട്ട് ഓരോരുത്തരുടെ വീട്ടിൽ പോയി യാചിക്കാൻ പോകുന്നത്. ഒരു തരി പോലും അഹങ്കാരം ഉണ്ടാവാത്ത വ്യക്തിയാണ് ഭഗീരഥൻ. ഇനി വേറൊരു ഉദാഹരണം പറയുന്നത് നമ്മുടെ പ്രഭുപാദർ തന്നെ പറഞ്ഞതാണ്. 200 വർഷങ്ങൾക്ക് മുമ്പ് 200 വർഷങ്ങൾക്ക് മുമ്പ് ലാൽ ബാബു എന്ന് പറയുന്ന ഒരു ജന്മി ഉണ്ടായിരുന്നു. വളരെ ധനികനായിട്ടുള്ള ഒരു ജന്മിയായിരുന്നു കൽക്കട്ടയിൽ. പക്ഷെ അദ്ദേഹം വൃന്ദാവനത്തിൽ പോയി ഒരു വൈഷ്ണവനാകാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ഗുരുവിന്റെ കീഴിൽ ശിഷ്യനായിട്ട് നിന്നു. അങ്ങനെ അദ്ദേഹത്തിന് ദീക്ഷ ലഭിക്കാനായിട്ട് ഗുരുവിന്റെ അടുത്ത് ചെന്നപ്പോ ഗുരു പറഞ്ഞു, ഇപ്പോഴും ശരിയായിട്ടില്ല, എന്തോ നിന്റെ ഉള്ളിൽ ഒരു അഹങ്കാരം, ഒരു തരി പോലും അഹങ്കാരം ഉണ്ടാകരുത് എന്നാണല്ലോ. അപ്പം നിന്റെ ഉള്ളില് ഇപ്പോഴും അഹങ്കാരം ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ദീക്ഷ തരില്ല എന്ന് പറയും. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിലും അദ്ദേഹം വിരക്തി ഭാവത്തിൽ എത്തിയ വ്യക്തിയാണ്. ഓരോ വീട്ടിലും പോയിട്ട് ഭിക്ഷ ചോദിക്കുകയാണ്. വളരെ ധനാഢ്യനാണ്, അവിടുത്തെ ഒരു വലിയ മഹാജന്മിയായിരുന്നു. ആ വ്യക്തിയാണ് ഓരോ വീട്ടിലും ഭിക്ഷ ചോദിച്ചു പോകുന്നത്. കൂടാതെ ഈ ജന്മിയാകുമ്പോ ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവും. ഈ ബിസിനസ് ഒക്കെ വരുമ്പോഴത്തേക്കും കുറെ ശത്രുക്കൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇദ്ദേഹം ഭിക്ഷ ചോദിച്ച് തന്റെ ശത്രുവിന്റെ വീട്ടിൽ ചെല്ലും. ശത്രുവിന്റെ വീട്ടില് അയാളും ഒരു ശത്രുവായിട്ടിരുന്ന വ്യക്തി എന്ന് പറയുന്നതും വലിയൊരു ധനാഢ്യനാണ്. ആ പുള്ളിയുടെ വീട്ടിലും കുറെ പേരിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അതിന്റെ കൂട്ടത്തില് ഭിക്ഷ ചോദിക്കാൻ നമ്മുടെ ഈ ലാൽ ബാബു അദ്ദേഹം അവിടെ ചെല്ലുന്നു. ഈ ശത്രു വിചാരിച്ചു, അവിടെ സെക്യൂരിറ്റി കണ്ടപ്പോ തന്റെ ശത്രുവാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ഉടനെ ആ വ്യക്തിയുടെ അടുത്ത് പറയും, നിങ്ങളുടെ ശത്രു ഇവിടെ വന്നിട്ടുണ്ട്, ഈ ലൈനിൽ നിൽപ്പുണ്ട്. അപ്പൊ വിചാരിച്ചു, ഇനി എന്റെ അടുത്ത് എന്തേലും ശത്രുത കാണിക്കാനാണ് വന്നതെന്ന് വിചാരിച്ചു നിന്നു. പക്ഷെ എന്താണ് ഇദ്ദേഹം ചെയ്തത്? ഭിക്ഷ ചോദിച്ചു വരികയാണ്. തന്റെ ശത്രുവിന്റെ അടുത്ത് പോലും പോകുന്നു. അപ്പോ ഈ ശത്രുവായ വ്യക്തി ലാൽ ബഹാദൂറിന്റെ അടുത്ത് പറയും, ഞാൻ തന്നെ സാഷ്ടാംഗം പ്രണമിക്കുകയാണ് അടുത്ത്. ഇത്രയും നമുക്കെന്ന് പറഞ്ഞാൽ ഈഗോയാണ്. നമ്മുടെ ശത്രുവായിട്ട് ചെറുതായിട്ടെങ്കിലും നമ്മളെ വിഷമിപ്പിച്ച ഒരു വ്യക്തിയുടെ അടുത്ത് ആ വ്യക്തിയെ പിന്നെ നമുക്ക് ഒന്ന് പോയി അങ്ങോട്ട് മിണ്ടാനും ഒക്കെ ഉള്ള ഒരു ഈഗോ കാരണം നമ്മൾ അങ്ങോട്ട് പോകില്ല, അവരെ അങ്ങ് അവോയ്ഡ് ചെയ്യുകയുള്ളൂ. അപ്പൊ ഈ ലാൽ ബാബു ഒരു തരി പോലും അഹങ്കാരമില്ല എന്ന് കാണിക്കുകയാണ്. അദ്ദേഹം ശത്രുവിന്റെ അടുത്ത് പോലും ഭിക്ഷാന്തേഹിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തന്റെ ഗുരു ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ഗുരു അദ്ദേഹത്തിന്റെ ചെവിയില് ഹരേ കൃഷ്ണ മഹാമന്ത്രം, അങ്ങനെ മന്ത്രദീക്ഷ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു ഭാവഭക്തിയിലെത്തിയ വ്യക്തിയുടെ ഒരു ഗുണം, ഒരു സ്വഭാവം. അഹങ്കാരമില്ലായ്മ, വിനയാന്വിതനായി ബഹുമാനം ലഭിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രനാണ്. നമുക്ക് ഈ കഥയൊക്കെ പറയുമ്പോൾ നല്ല രസമാണ്. പക്ഷെ ഇതേ കാര്യം നമ്മളുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുമ്പോൾ പ്രാക്ടിക്കൽ ആയിട്ട് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ട് നോക്കും. സാധന വഴി നമുക്കും ഈ ഒരു ലെവലില് എത്താൻ സാധിക്കും. ഇപ്പൊ തന്നെ നമുക്ക് കുറെ മാറ്റങ്ങളുണ്ട്. വീണ്ടും വീണ്ടും നല്ല ആത്മാർത്ഥമായിട്ട് സാധന ചെയ്ത് ഭഗവാന്റെ കാരുണ്യം, ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് ആ ഒരു ലെവലില് തീർച്ചയായിട്ടും എത്താൻ സാധിക്കും. 5ാമത്തത് പറയുന്നതാണ് ആശാബന്ധം. ആശാബന്ധം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് ആ വിശ്വാസം. അതാണ് നമ്മളെല്ലാരും. ഇപ്പൊ നമ്മൾ വിചാരിക്കും, ഇത്രയും നാളായിട്ട് നാമം ജപിക്കുന്നുണ്ടല്ലോ, എന്നിട്ടൊന്നും ഒരു ഗുണവും ലഭിക്കുന്നില്ലല്ലോ, കൃഷ്ണനെ ഒരു അനുഗ്രഹവും നമുക്ക് കിട്ടുന്നില്ലോ എന്ന് തോന്നും. ആ ഭാവഭക്തിയിലുള്ള വ്യക്തിക്ക് അവശ്യ രക്ഷതി കൃഷ്ണൻ തീർച്ചയായിട്ടും തന്നെ രക്ഷിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം, കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകും എന്നുള്ള എപ്പോഴുമുള്ള ഉറച്ച വിശ്വാസമാണ് മഹാപ്രതീക്ഷ. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിനാണ് ആശാബന്ധം എന്ന് പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. ഇത് അഹങ്കാരമല്ല, ഇത് നമ്മളുടെ ഉറച്ച് ഭഗവാനിലുള്ള വിശ്വാസമാണ്. ചിലർ വിചാരിക്കുമോ ഭക്തിയൊക്കെ ചെയ്യുന്നോണ്ട് വലിയ അഹങ്കാരമാണ്, ഞാൻ എന്തായാലും ഭഗവാന്റെ അടുത്ത് പോകും. അത് നമുക്ക് മെറ്റീരിയലി ചിന്തിക്കുന്നതാണ്. ശരിക്കും ഭാവഭക്തിയിൽ എത്തുമ്പോ നമുക്ക്
എന്തൊക്കെ പ്രശ്നം വന്നേലും എന്താണ് ഒരിക്കലും തീർച്ചയായിട്ടും ഭഗവാൻ നമ്മുടെ കൂടെ കാണും. നമ്മൾ ഈ സാധനയൊക്കെ ചെയ്യുന്നത് ഒന്നും വെറുതെ ആകുന്നില്ല. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ചെറുതായിട്ടെങ്കിലും ചെയ്താൽ പോലും ഭഗവാൻ നമ്മളുടെ വലിയ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഭക്തി സാധന നിരന്തരമായി ആ പരിശ്രമം ചെയ്യുന്നത് കൊണ്ട് ആ ഉറച്ച വിശ്വാസം നമ്മളിൽ വരികയാണ്. കാരുണ്യം തന്നെ ഉണ്ടാകും, എപ്പോഴും ഉണ്ടാകും. ഞാൻ എത്ര ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നില്ല മാതാജി. മാതാജി കട്ടായിട്ട് ഇല്ല കുറച്ച് ഇല്ല, അധികം നേരമായിട്ടില്ല മാതാജി. ആശാബന്ധം പറഞ്ഞത് കേട്ടിരുന്നോ? കേട്ടിരുന്നു മാതാജി, അതെല്ലാം കേട്ടിരുന്നു. ഇപ്പം ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ മാതാജി? സ്ക്രീൻ കാണുന്നുണ്ടോ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അതാണ് ആശാബന്ധം. അവശ്യ രക്ഷിതേ കൃഷ്ണ. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ആശാബന്ധം. ഭഗവാന്റെ കാരുണ്യം നമ്മൾ എന്തായാലും ഈ സാധനയൊക്കെ ചെയ്യുകയാണ്, സാധനയൊക്കെ ചെയ്യുന്നു, ഇത്രയും പരിശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ ഒന്നും ആകുന്നില്ലല്ലോ, എനിക്ക് ഒരുപാട് അപാകതകൾ ഉണ്ടല്ലോ, ഞാൻ വളരെ താഴ്ന്നതാണല്ലോ, എനിക്ക് ഒരു ഗുണങ്ങളുമില്ല എനിക്കിതിൽ ചെയ്യാൻ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാൻ തീർച്ചയായിട്ടും എന്നെ രക്ഷിക്കും. ഭഗവാൻ തീർച്ചയായിട്ടും ആ കാരുണ്യം തന്ന എനിക്ക് ഭഗവാന്റെ അടുത്ത് മടങ്ങി പോകാൻ സാധിക്കും എന്നുള്ള ചിന്തയാണ് ആശാബന്ധം. ഇപ്പൊ രൂപ ഗോസ്വാമിയുടെ പ്രത്യാശയുടെ വലിപ്പം എടുത്തു കാണിക്കാൻ അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന മാത്രം മതി. അദ്ദേഹം പറയുകയാണ്, രൂപ ഗോസ്വാമി പറയുന്ന കാര്യമാണ് ഇപ്പൊ പറയുന്നത്. എനിക്ക് കൃഷ്ണപ്രേമമില്ല, ശ്രവണം ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള ഹേതുക്കളുമില്ല. സദാ കൃഷ്ണന്റെ പാദകമലങ്ങളിൽ മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗവും എന്നിലില്ല. ദാർശനിക ജ്ഞാനത്തിന്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് അവയ്ക്കൊന്നും അവസരം ഉണ്ടായിട്ടില്ല. എല്ലാറ്റിനും ഉപരി എന്റെ ജനനം നല്ല കുടുംബത്തിലല്ല താൻ. അതിനാൽ അല്ലയോ ഗോപീജന, ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുമാറാകണമേ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് സാധിക്കുമെന്ന പ്രത്യാശയുമുണ്ട്. ഈ പ്രത്യാശയിൽ എനിക്ക് അല്പം വേദനയുമുണ്ട്. കാരണം ആ സർവാതിശായിയായ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ അധികാരിയല്ലെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ നമുക്ക് ഒരു ഗുണവും ഇല്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മൾ ഈ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ചെയ്യുന്ന പരിശ്രമം, ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ ആ വിശ്വാസം എന്നെങ്കിലും ഒരിക്കൽ ഭഗവാന്റെ കാരുണ്യം എനിക്ക് കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ മുന്നേറുന്നു. ഏതെങ്കിലും തരത്തിൽ താൻ ഭഗവത് പാതാരവിന്ദങ്ങളിൽ എത്തിച്ചേരുമെന്ന നിരന്തര പ്രത്യാശ. അപ്പൊ എപ്പോഴും നമുക്ക് ആ ഹോപ്പ്, ആ പ്രത്യാശ നമുക്ക് ഉണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മുടെ കാരുണ്യം ചൊരിയും. അതാണ് ആശാബന്ധം എന്ന് പറയുന്നത്. അടുത്തത് സമുത്കണ്ഠ, തീവ്രമായ ഔത്സുക്യം, ആഗ്രഹിച്ച വസ്തുവിനോടുള്ള തീവ്രമായ ഔത്സുക്യം, അഭീഷ്ട വിജയം നേടാനുള്ള വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കുന്നതാണ് അടുത്ത സമുത്കണ്ഠ എന്ന് പറയുന്നത്. സമുത്കണ്ഠയില് അതായത് ശുദ്ധ ഭക്തിയുത സേവനത്തിൽ എത്തും എന്നുള്ള ആ തീവ്രമായ ആഗ്രഹം, ആഗ്രഹിച്ച വസ്തു. ഇവിടെ ആഗ്രഹിച്ച വസ്തു എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഒന്നുമല്ല, പ്രേമഭക്തി. അതാണ് നമ്മളുടെ ലക്ഷ്യം. ഏറ്റവും ഉയർന്ന ഭക്തിയുടെ ഘടകങ്ങളിൽ ഏറ്റവും ഭക്തിയിലെ ഓരോ സ്റ്റേജസില് ഏറ്റവും ടോപ്പിൽ വരുന്നതാണ് പ്രേമഭക്തി. അപ്പൊ ആ പ്രേമഭക്തി നേടാനുള്ള തീവ്രമായ ഔത്സുക്യമാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്.
അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. തികഞ്ഞ ഔത്സുക്യം എന്നാണ് ഇതിന്റെ അർത്ഥം. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ട വിലയാണ് ഈ ഔത്സുക്യം. എല്ലാത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതതിന്റെ വില കൊടുത്തേ പറ്റൂ. ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണമെന്ന് വേദങ്ങൾ പറയുന്നു. ഇതിന് ഉദാഹരണം പറയുന്നത് വില്ലുമംഗല ഠാക്കൂറാണ്. അദ്ദേഹത്തിന്റെ കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നതാണ്: മഷി അണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങൾ, വിടർന്ന താമര ഇതൾ പോലുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം പൊഴിക്കുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ. ആ ചുണ്ടുകൾക്ക് താമ്രവർണ്ണമാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന കമ്പനങ്ങൾ ആളുകളെ മതയാനേക്കാൾ മത്തരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു. വില്ലുമംഗല ഠാക്കൂർ അത്രയും ഉത്സാഹത്തോടു കൂടിയാണ് തന്റെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെ? കണ്ണ് കാണാൻ വയ്യെങ്കിൽ പോലും ആ മനോഹരമായ ഭഗവാനെ വർണ്ണിക്കുകയാണ്. പ്രപഞ്ചനാഥനെ, തന്റെ കറുത്ത പുരികങ്ങളും താമര പോലുള്ള കണ്ണുകൾ, ആ കണ്ണുകളുടെ ആകർഷണം എങ്ങനെയാണ്, അത്രയും കോമളനായ ആ ബാലൻ, അവന്റെ ചുണ്ടുകൾ എങ്ങനെയാണ്, ആ ചുണ്ടിൽ നിന്ന് വരുന്ന ആ വേണുഗാനം, അത് എല്ലാരെയും ആനന്ദത്തിലാക്കുന്നു, അത്രയും കൊതിപ്പിക്കുന്നു. എന്നെ കാണാൻ അത്രയും ഉത്സാഹത്തോടു കൂടി ഇരിക്കാണ് വില്ലുമംഗല ഠാക്കൂർ. ഇതാണ് അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം, സമുത്കണ്ഠ. ഏഴാമത്തത് നാമഗണേ സദാരുചി, അതായത് ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കാനുള്ള അഭിനിവേശം. ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കുക എന്നുള്ള അഭിനിവേശം, അതിന് ഉത്തമ ഉദാഹരണം ആരാണ്? ആർക്കാണ് ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കുക? നാരദ മഹർഷി, ഹരിദാസ് ഠാക്കൂർ, രാമാചാര്യ ഹരിദാസ് ഠാക്കൂർ നിരന്തരം ഭഗവാന്റെ നാമം ജപിക്കാനുള്ള, അദ്ദേഹത്തിന് വയസ്സായി, നാമം ജപിക്കാൻ പോലും പറ്റുന്നില്ല. എന്നിട്ട് പോലും ചൈതന്യ മഹാപ്രഭു വന്ന് പറഞ്ഞു, നീ പ്രസാദം കഴിക്കൂ, നീ ഇത്രയും നാമം ജപിക്കണ്ടെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. ഇപ്പോഴും അദ്ദേഹം ഇല്ല, എനിക്ക് നാമം ജപിക്കണം എന്ന് പറയുന്നു, അല്ലെ? അതാണ് ആ സദാ ഭഗവാന്റെ നാമം ജപിക്കാനുള്ള രുചിയുള്ളത്. രാധാറാണിയുടെ തിരുനാമ ജപത്തെ സംബന്ധിച്ച് ഒരു പ്രസ്താവവും കൃഷ്ണ കർണാമൃതത്തിലുണ്ട്. രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നു: ഭഗവാൻ ഗോവിന്ദ, ഋഷഭാനുവിന്റെ മകളായ ആ കൊച്ചുകുട്ടി കണ്ണീർ പിഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്. കൃഷ്ണ കൃഷ്ണ. രാധാറാണിയും എപ്പോഴും ഭഗവാന്റെ തിരുനാമം ഉരുവിടുകയാണ്. രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ തന്നെ പറയുന്നതാണ്. ഋഷഭാനുസുതയായ രാധാറാണി കണ്ണീർ പൊഴിച്ചുകൊണ്ടാണ് ഭഗവാന്റെ നാമം ഉരുവിടുന്നത്. കൃഷ്ണ കൃഷ്ണ. അടുത്തത് എട്ടാമത്തത് ആസക്തിസ്തദ് ഗുണാഖ്യാനേ, ഭഗവാന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ. ഇപ്പൊ നാമം ജപിക്കാൻ ഉത്സാഹമുള്ളതാണ് നാമഗണേ സദാരുചി, നാമം ജപിക്കാനുള്ള അഭിനിവേശം. ഇനി ഭഗവാന്റെ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്സാഹമാണ് എട്ടാമത്തത്. ഭഗവാന്റെ മാഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള അത്യാസക്തിയെ കുറിച്ചും കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നുണ്ട്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതെല്ലാം കൃഷ്ണ കർണാമൃതം, അതായത് വില്ലുമംഗല ഠാക്കൂർ രചിച്ച കൃഷ്ണ കർണാമൃതത്തിൽ രചിച്ചതാണ്. ഭഗവാന്റെ ആ കർമ്മങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ പോലും എന്റെ ഹൃദയം ആഗ്രഹിക്കുന്നു. അപ്പൊ അത്രയും ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കാനും ലീലകളെ കുറിച്ച് ചിന്തിക്കാനും അതിന് കൂടുതൽ ഉത്സാഹം കാണിക്കുന്ന വ്യക്തിയായിരിക്കും ഭാവഭക്തിയിലുള്ളപ്പോ. ആസക്ത ഗുണാഖ്യാനെ. ഒമ്പതാമത്തെ സവിശേഷ ഗുണമാണ് പ്രീതിസ്തദ്വസതി സ്ഥലേ, അതായത് ഭഗവാന്റെ ലീലകൾ നടന്ന പവിത്രമായ സ്ഥലത്ത്, ധാമുകളിൽ,
വൃന്ദാവനം, ദ്വാരക, മധുര എന്നുള്ള ധാമുകളിൽ താമസിക്കാൻ സന്തുഷ്ടരായിട്ടുള്ളവരായിരിക്കും ഈ ഭാവഭക്തിയിലുള്ളത്. അതാണ് 9 കാര്യങ്ങൾ. അഭ്യർത്ഥ കാലത്വം, എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നതാണ് അഭ്യർത്ഥ കാലത്വം. പിന്നെ ശാന്തി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും ക്ഷമയോടുകൂടി അടക്കമുള്ളവനും സ്ഥിരപരിശ്രമിയും ആയിരിക്കും. സഹിഷ്ണുത, ഉദാഹരണം പരിശുദ്ധ മഹാരാജാവ്. വിരക്തി, വിരക്തി എന്ന് പറഞ്ഞാലോ ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ഒരു ആസക്തിയില്ല. കുടുംബം, സന്താനം, ഭാര്യ, മക്കൾ, തന്റെ ഐശ്വര്യങ്ങൾ ഒന്നിനും ആസക്തിയില്ല. അതിന് ഉദാഹരണമാണ് ഭരത മഹാരാജാവ്. ശ്രീമദ് ഭാഗവതത്തില് പറയുന്നുണ്ട്. കൂടാതെ അടുത്തത് മാനശൂന്യത, അഹങ്കാരമില്ലായ്മ. താൻ ചെയ്യുന്ന പ്രവൃത്തിയെ മറ്റുള്ളവർ പ്രകീർത്തിക്കണം, മറ്റുള്ളവർ അപ്രീഷിയേറ്റ് ചെയ്യണം എന്ന ആഗ്രഹം ഒരു തരി പോലും ഇല്ലാത്ത, അതിന് ഉദാഹരണമാണ് ഭഗീരഥൻ. പത്മപുരാണത്തിൽ പറയുന്നതാണ് ഭഗീരഥന്റെ കാര്യം. പിന്നെ ലാൽ ബാബു, കൽക്കത്തയിലെ ഒരു മഹാജൻ. അടുത്തത് ആശാബന്ധം. എന്താണ്? എത്ര പ്രശ്നങ്ങൾ ഉണ്ടായാലും തനിക്ക് ഭഗവാൻ തനിക്ക് കാരുണ്യം തരും എന്ന ഉറച്ച വിശ്വാസം. അതിന് രൂപഗോസ്വാമി പ്രാർത്ഥിക്കുന്നു. പിന്നെ ഉദാഹരണം, വേറൊരു ഉദാഹരണം പറയാമോ? ആരാണ് ആശാബന്ധയിൽ വരുന്നത്? തന്റെ ഗുരു പറഞ്ഞു ഭഗവാൻ തീർച്ചയായിട്ടും വരും. വർഷങ്ങളോളം ഭഗവാൻ ഇന്ന് വരും നാളെ വരും എന്ന് ചിന്തിച്ച് ആരാണെന്ന് പറയാമോ? ശബരി. എത്ര വർഷം ആ ഗുരു പറഞ്ഞ വാക്കുകള് ഓരോ നിമിഷം, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും. അപ്പൊ ഇന്നല്ല, അപ്പൊ നാളെ രാവിലെ വരും എന്ന് പറഞ്ഞ അത്രയും പ്രതീക്ഷയോടുകൂടി ഉറച്ചു വിശ്വസിക്കുകയാണ് ഭഗവാന്റെ വരും എന്ന്, ശ്രീരാമൻ വരും എന്നുള്ള ആ കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസം ആശാബന്ധം. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സാഹം. അത് വില്വമംഗല ഠാക്കൂർ കൃഷ്ണ കർണാമൃതത്തിൽ. പിന്നെ നാമം ജപിക്കാൻ, തിരുനാമം ഉരുവിടാൻ സദാ തൽപരൻ. അതും കൃഷ്ണ കർണാമൃതത്തില് ഇവിടെ രാധാറാണി ഈ തന്റെ ഭഗവാന്റെ നാമം കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉരുവിടുകയാണ് എന്ന് അദ്ദേഹത്തിന്റെ കൂട്ടുകാരി പറയുന്നു എന്ന് കൃഷ്ണ കർണാമൃതത്തിൽ രചിച്ചിരിക്കുന്നു. പിന്നെ നമുക്കറിയാം ഹരിദാസ് താക്കൂർ, അദ്ദേഹം സദാ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ. ഭഗവാന്റെ അതും കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നുണ്ട്. എന്താണ്? എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്നതാണ് ഭഗവാന്റെ കർമ്മങ്ങൾ. ആ കർമ്മങ്ങൾ ഹൃദയത്തെ ആകർഷിക്കുന്നു എന്ന് വില്വമംഗല ഠാക്കൂർ പറയുന്നു. 9ാമത്തത് ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലത്ത് താമസിക്കാൻ സന്തുഷ്ടനായിട്ടുള്ളവർ. രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ വൃന്ദാവനത്തെ കുറിച്ച് പറയുന്നു. ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെയാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതികാസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയത് ഇവിടെയാണ്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും അവിടെ ഭഗവാന്റെ ലീലകൾ കുറിച്ച് ചിന്തിക്കുകയാണ്. അപ്പം ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ എന്താണ് ആഗ്രഹിക്കുക? മധുരയിലോ വൃന്ദാവനത്തിലോ താമസിച്ചുകൊണ്ട് ആ ലീലകൾ നടന്ന സ്ഥലങ്ങൾ അവിടെ എല്ലാം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങളാണ്. അവിടെ എല്ലാം പ്രദക്ഷിണം ചെയ്ത് ആഗ്രഹിക്കുന്നു. ഇപ്പോഴും നമ്മുടെ കൃഷ്ണ ഭക്തന്മാരെല്ലാരും ഭഗവത് ധാമത്തിൽ പോകുന്നു. വർഷത്തിൽ 1 2 വട്ടം ഒക്കെ ധാമത്തിൽ പോകുന്നു. അപ്പൊ അവിടെ ചെന്ന് എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ കാൽപാദം പറ്റിയ സ്ഥലമാണ്. അവിടെ പ്രദക്ഷിണം ചെയ്യുന്നു. അവിടെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഭഗവാനെ സ്മരിക്കുകയാണ്. ഇപ്പം രൂപഗോസ്വാമി പറഞ്ഞ പോലെ ഈ സ്ഥലത്താണ് ശകടാസുരനെ നിഗ്രഹിച്ചത്, ഇവിടെയാണ് ദാമോദര ലീല നടന്നത്, ഈ സ്ഥലത്താണ് നമ്മുടെ നന്ദപുത്രൻ രാജാവായിട്ട് വസിച്ചത് എന്നുള്ള. ഓരോ സ്ഥലവും നമ്മളെ ഭഗവാനെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ വൃന്ദാവനത്തിൽ നിന്ന് എത്തുമ്പോൾ തന്നെ ഭഗവാൻ ലീലകൾ, ശൈശവ ലീലകളൊക്കെ നടത്തിയതും ഇത്രയും അത്ഭുതകരമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്തത്, അത് നമ്മൾ ആലോചിച്ച് ഭക്തന്മാര് അതിന്റെ വിയോഗം അനുഭവിക്കും. അത്രയും ഹൈ ലെവലിലുള്ള ആണ് ഭാവഭക്തി. ഓരോ സ്ഥലത്തിലും കണ്ണീർ പൊഴിക്കും അവർ. ഇവിടെ വന്നപ്പോ ഇവിടെയാണല്ലോ ഭഗവാൻ ഇത് ചെയ്തത്, അത് ചിന്തിക്കുമ്പോൾ തന്നെ കണ്ണീർ പൊഴിക്കും. ഈ 9 കാര്യങ്ങളാണ് ഭാവഭക്തിയിലുള്ള ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ. ഇതിനെ കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയും. കൃഷ്ണോന്മുഖമായ ആസക്തി, ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള
ആകർഷണത്തിനാണ് കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വേറൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ചിലർ മനോഭാവം എന്ന് പറഞ്ഞാൽ ഈ ഉത്തമ ഭക്തന്മാരെ അനുകരിച്ച് ഭഗവാന്റെ പുണ്യഭൂമിയൊക്കെ സന്ദർശിക്കാറുണ്ട്. പക്ഷെ ഈ അനുകരിക്കുന്നവർക്ക് ഭഗവാനുമായിട്ട് ഒന്നിച്ചാവണം, അതായത് മോക്ഷം ലഭിക്കണം, സായുജ്യമുക്തി, ഭഗവാനുമായിട്ട് ഒന്നാകണം എന്നുള്ള ചിന്തയുള്ളവരായിരിക്കും. അപ്പൊ എല്ലാരും ഈ ഇതുപോലെ വൃന്ദാവനം സന്ദർശിക്കുകയും വിരക്തിയുള്ളതും എല്ലാരും ശുദ്ധഭക്തരാവണമെന്നില്ല. ഈ ഭാവഭക്തി എന്നൊക്കെ കിട്ടാൻ അത്രയും റെയറാണ്. എല്ലാവർക്കും കിട്ടുന്നതല്ല ഈ ഭാവഭക്തി. ഒരുപാട് ജന്മം എടുക്കുമ്പോഴായിരിക്കും നമുക്ക് ഒരു ഭക്തി കിട്ടുക. ആ ഭക്തിയിൽ തന്നെ കുറെ ഭക്തന്മാരിൽ വളരെ അപൂർവമായിട്ടേ ഭാവഭക്തി പ്രേമഭക്തിയിലുള്ള വ്യക്തികൾ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഇതുപോലെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില ആൾക്കാര് കാണുമ്പോൾ നമുക്ക് വിചാരിക്കും, അയ്യോ വലിയ ഭക്തനാണ്, ഇത് ചെയ്യുന്ന കണ്ടില്ലേ. നമ്മൾ പഠിച്ചു ആ രൂപ ഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവില് 18-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെയാണ് സിംറ്റംസ്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇദ്ദേഹം ഭാവഭക്തിയിലുള്ള വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. അതിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശമാണ് അവസാനത്തെ 2 പേജില് 183 തൊട്ട് 87 വരെയുള്ള പേജുകളിൽ നമുക്ക് പ്രഭുപാദർ അത് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആരാണ് ശരിക്കുള്ള ഭാവഭക്തിയിലുള്ള വ്യക്തി, അല്ലാത്തത് ആരാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത് പ്രാരംഭ ഭക്തരോ അഭക്തരോ ഭാവത്തിന്റെ സവിശേഷതകൾ പ്രകടിപ്പിക്കും. അതിനെ ഹർഷോന്മത്തത്തിന്റെ സാദൃശ്യം തോന്നും, അതിന് റിഫ്ലക്ഷൻ. അപ്പൊ നമ്മൾ ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ധാമില് പോകുന്നു, വൃന്ദാവന ധാമില് പോകുന്നു. അപ്പൊ തുടക്കത്തിലുള്ള ഭക്തന്മാരും വൃന്ദാവനത്തിൽ പോകുന്നുണ്ട്. ഭക്തി സാധനയൊന്നും ചെയ്ത് തുടങ്ങാത്ത ആൾക്കാർ വരെ പോകും. അവിടെ പോയി കഴിയുമ്പോൾ ഇതൊക്കെ കാണുകയും ഇതിന്റെ ലീലകളൊക്കെ വരുമ്പോഴും അവർക്കും ഭയങ്കര ആകർഷണം തോന്നിയിട്ട് കണ്ണീർ പൊഴിച്ച് അവർ ഓരോരിടത്തും അത്ര ആസക്തിയോടുകൂടി പെരുമാറും. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്ത് വലിയ ഭക്തനാണ്, ഭാവഭക്തിയാണ് ഈ കാണിക്കുന്നത്, ഇത്രയും വലിയ ഭക്തിയല്ലേ, തുടക്കക്കാരനാണ്, ജസ്റ്റ് വന്ന് ആദ്യമായിട്ട് പോവാണ്. ഇത് എന്ന് പറഞ്ഞാൽ അത് ആ ഒരു നിമിഷത്തേക്ക് തോന്നുന്ന ഒരു ഭാവമാണ്. കുറെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി ഒരാഴ്ച കഴിയുമ്പോൾ ഇതെല്ലാം മറന്നു വീണ്ടും ഭൗതികതയിലേക്ക് പോകും. അപ്പൊ അവരുടെ മനസ്സ് ചഞ്ചലമാണ്. ഈ പറയുന്നത് ഇങ്ങനെ കാണിക്കുന്നത് അത് ശരിക്കുമുള്ള ആസക്തിയല്ല. ഇപ്പൊ കൃഷ്ണന്റെ ഉത്തമ ഭക്തന്മാരിൽ പ്രകടമാകുന്ന കൃഷ്ണോന്മുഖമായ ആസക്തി അതേ അളവിൽ കർമ്മികളുടെയോ അഭ്യൂഹക്കാരുടെയോ ഹൃദയത്തിൽ ഉണ്ടാകുകയില്ലെന്ന് രൂപ ഗോസ്വാമി പറയുന്നു. ഒരിക്കലും ഒരു കർമ്മിയുടെ അടുത്തോ അഭ്യൂഹവാദികളുടെ അടുത്തോ ഈ പറയുന്ന 9 സവിശേഷതകൾ 9 ഗുണങ്ങൾ ഉണ്ടാവുകയില്ല. ഇത് ശുദ്ധ കൃഷ്ണാവബോധം ഉള്ളവർക്ക് മാത്രമേ ഇത് കാണുകയുള്ളൂ. അതും അപൂർവമാണ്. മുക്തി ആഗ്രഹിക്കുന്നവർക്ക് പോലും ഇത് സാധിക്കില്ല. എനിക്ക് മുക്തി ലഭിച്ചാൽ മതി, അവർക്ക് അനാസക്തിയൊക്കെ കാണും, ഒന്നിനോടും ഭൗതികമായിട്ട് ഒന്നിലും ആസക്തി ഒന്നും കാണില്ല. പക്ഷെ അവർക്ക് പോലും ഈ ഭാവഭക്തി ഉണ്ടാവുകയില്ല. പിന്നെ അവര് ഈ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് ഈ ആസക്തി ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ അവരൊരു വൈഷ്ണവരായി കൺവേർട്ട് ആവണം. അവർക്ക് ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കണം എന്നുള്ള ആഗ്രഹം മാറി അതല്ല ഏറ്റവും വലുത്, ഭഗവാനാണെന്ന് മനസ്സിലാക്കി അവർ ഭക്തിയുത സേവനം ചെയ്യാൻ തുടങ്ങിയാൽ അവരിലെത്തും. അല്ലാതെ മുക്തി മാത്രം ആഗ്രഹിച്ച് ബ്രഹ്മജ്യോതിയിൽ ലയിക്കാം എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും ഈ ഭാവഭക്തി കൃഷ്ണോന്മുഖമായ ആസക്തി ഉണ്ടാവുകയില്ല. കൃഷ്ണൻ തന്നെയാണ് പരമഗോപ്യമായി സൂക്ഷിക്കുന്ന ആ ആസക്തി ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം ലഭിക്കുന്ന അനുഗ്രഹമാണ്. ഇപ്പൊ കൃഷ്ണനാണ് ആ അനുഗ്രഹം കൊടുക്കുന്നത്. ആ അനുഗ്രഹം കിട്ടുമ്പോഴേ നമുക്ക് ഈ ആസക്തി ഉണ്ടാവുകയുള്ളൂ. ഇത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അത് ആർക്കേ കൊടുക്കും? ഭൗതികവാദികൾക്കും കൊടുക്കില്ല. ബ്രഹ്മനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾ, ബ്രഹ്മജ്യോതിയിൽ ലയിക്കുന്ന ബ്രഹ്മവാദികൾക്കും അത് കൊടുക്കില്ല. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ആ അനുഗ്രഹം ഭഗവാൻ കൊടുക്കുകയുള്ളൂ. സാധാരണ ഭക്തന് ഇത്തരം കൃഷ്ണാവേശം ഉണ്ടാവുകയില്ല. അപ്പൊ പിന്നെ പറയണ്ടല്ലോ, നമ്മളെ കർമ്മവാദികളുടെ കാര്യങ്ങൾക്ക് സാധാ ഭക്തന് പോലും ഇത് കിട്ടില്ല. അത്രയും ശുദ്ധ ഭക്തിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ആസക്തി ഉണ്ടാവുകയുള്ളൂ.
പിന്നെ ഈ സാധാ കർമ്മികളുടെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ കൃത്രിമമായിട്ട് ചിന്തിക്കുന്ന ചില ഭക്തരുണ്ട്. അതായത് കൃത്രിമമായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊന്നും അറിയാത്ത ഒരു വ്യക്തിക്ക് തോന്നും ഇവര് ഭയങ്കര ഭക്തരാണ്. അപ്പൊ അവർ ഇമിറ്റേറ്റ് ചെയ്യും. ഭാവഭക്തിയിൽ ഉള്ള വ്യക്തി എന്താണ് ചെയ്യുന്നത് എന്ന് കണ്ട് ഇമിറ്റേറ്റ് ചെയ്യും. അപ്പോ ആ ഇമിറ്റേറ്റ് ചെയ്യുന്നതിനെയാണ് പ്രതിബിംബ എന്ന് പറയുന്നത്. പ്രതിബിംബ അതൊരു റിഫ്ലക്ഷൻ ആണ്, ഒരു റിഫ്ലക്റ്റീവ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ എന്ന് വെച്ചാൽ അവര് മനഃപൂർവ്വം അഭിനയിക്കുമല്ല, അവരിലത് വരും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തുടക്കക്കാരൻ വൃന്ദാവനത്തിൽ പോയി അവിടുത്തെ ധാമൊക്കെ കണ്ടു കണ്ണീർ പൊഴിക്കുന്നതൊക്കെ കാണുമ്പോൾ അവര് തന്നെ അഭിനയിച്ച് കണ്ണീർ പൊഴിക്കുന്നതല്ല, അവരിലങ്ങ് വരികയാണ്. അതൊരു തരം ഈ ഇമിറ്റേഷൻ അല്ലെങ്കിൽ ഒരു റിഫ്ലക്ഷൻ ആണ്. ആ റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അവർക്ക് ഇത് വരാനുള്ള റീസൺ? ഒന്ന്, ഈ പ്രതിബിംബം വരാനുള്ള കാരണം ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം കൊണ്ട് വരുന്നതാണ്. അപ്പൊ ഭക്തന്മാരുടെ കൂട്ടത്തിലാണ് ഇവര് പോകുന്നത്. അപ്പൊ ശുദ്ധ ഭക്തന്മാര് കൂടെ ഉണ്ടെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ആ പ്രഭ, ആ രശ്മികൾ ഇവരുടെ ഉള്ളിലേക്ക് പ്രതിഫലിക്കും. അങ്ങനെ വളരുന്നതാണ് ഈ പറയുന്ന ഈ ഭാവം ഇങ്ങനെ പ്രകടമാകുന്നത്. അപ്പൊ ഒരു തുടക്കക്കാരന് ഈ വരുന്നതെന്ന് പറയുന്നത് അതൊരു പ്രതിബിംബമാണ്. പ്രതിബിംബം ദുഷിച്ച ഉദ്ദേശം എന്നാൽ തീവ്രമായ പരിശീലനമുണ്ട്. അപ്പോ ഇവരുടെ ഉള്ളത്ര പെർഫെക്റ്റ് ഒന്നും അല്ല, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ട്. എന്നാൽ ഈ ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം, ഒരു കുറച്ച് നിമിഷത്തെ സഹവാസം കൊണ്ട് തന്നെ അതിന്റെ പ്രതിഫലനം അവർക്ക് ഉണ്ടാവുകയാണ്. പക്ഷെ അത് വെറും ചഞ്ചലമാണ്. അത് അവിടുന്ന് പോയി കഴിയുമ്പോൾ ഇതെല്ലാം മാറും. അടുത്തത് ഛായ. ഛായ എന്ന് പറയുന്നത് ഷാഡോ, ഛായാരൂപക എന്ന് പറയും. അവിടെ ഭൗതികമായിട്ടുള്ള സാമൂഹ്യ മര്യാദകൾ അല്ലെങ്കിൽ ജിജ്ഞാസയിൽ നിന്ന് വ്യക്തി നടപ്പിലാക്കുന്നതാണ് ഛായ എന്ന് പറയുമ്പോൾ. ഈ ഛായാരൂപക ആസക്തിയുടെ ഫലമായി ഭൗതിക വേദനകളെല്ലാം തിരോദ്ഭവിതമായി അയാൾക്ക് തോന്നുന്നുവെങ്കിൽ അത് പരാരൂപമായി മാറും. ഈ ഛായാരൂപ ആസക്തി എന്ന് പറഞ്ഞാൽ അവർക്ക് അവര് പക്ഷെ ഈ സാധന ഒന്നും ചെയ്യത്തില്ല. ഗുരു പറഞ്ഞ പോലെ നാമം ജപിക്കുകയോ അല്ലെങ്കിൽ സാധന ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. പക്ഷേ അവരിലും ഇതുപോലെ ഭഗവാനെ കുറിച്ച് കേൾക്കാനും പിന്നെ കണ്ണീർ പൊഴിക്കാനും ആസക്തി ഇല്ലാതിരിക്കാനും ഇതൊക്കെ അവരിലും വരാൻ തുടങ്ങും. അപ്പൊ നമ്മൾ വിചാരിക്കും അത് ശരിക്കുള്ള ഭക്തരാണ് എന്ന് തോന്നും. പക്ഷെ അത് വെറും ഛായ മാത്രമാണ്. എന്നാൽ ഈ ഛായയുള്ള വ്യക്തിക്കും സാധന ചെയ്ത് ഭക്തനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് അവർക്കും ഉയരാൻ സാധിക്കും. അപ്പൊ ഇവരെ ഒന്നും നമുക്ക് താഴ്ത്തി പറയാൻ സാധിക്കില്ല. ഇവര് ഭാവഭക്തിയിലെത്തിയ വ്യക്തികളല്ല, അത് നമുക്ക് തിരിച്ചറിയാം. സാധന ചെയ്യുന്നോന്ന് ചെക്ക് ചെയ്താൽ മതി. അതാണ് ഏറ്റവും നാമം ജപിക്കുന്നുണ്ടോ, ബാക്കിയുള്ള ഭക്തിയുത സേവനങ്ങൾ വല്ലതും ചെയ്യുന്നുണ്ടോ, അവർ കഴിക്കുന്ന നമ്മൾ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യുന്നുണ്ടോ, ഇതൊന്നും ഇല്ലാതെ ഇവർക്ക് ഈ പ്രകടനങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വെറും ഛായയാണ്. അപ്പൊ ആ ഛായ അല്ലെങ്കിൽ പ്രതിബിംബം. അപ്പൊ ഈ പ്രതിബിംബം ശുദ്ധ ഭക്തരിൽ നിന്ന് ആ സമ്പർക്കം കൊണ്ട് അവർക്ക് കുറച്ചു നേരത്തേക്ക് വരുന്നതാണ്. അപ്പൊ ഈ ഛായ അല്ലെങ്കിൽ പ്രതിബിംബം ഉണ്ടായാലും കുഴപ്പമില്ല. ഈ ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ക്രമേണ അവർക്ക് ഉയർന്നു പോകാവുന്നതാണ്. അല്ലെങ്കിൽ ഛായാരൂപം പരാരൂപമായി മാറും. പരാരൂപം എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള ആസക്തിയിലേക്ക് വളരും. ആസക്തിയിലേക്ക് വളരുന്ന എങ്ങനെയാണ്? ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് അവർക്ക് അതിൽ നിന്ന് മാറാൻ സാധിക്കും. അവർക്ക് ആ പെട്ടെന്നുണ്ടായ ഭഗവാനോടും ഈ ധാമിനോടും ഉള്ള ആ വികാരം അവർക്ക് പിന്നീട് കൊണ്ടുപോകാൻ സാധിക്കും ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട്. സാമൂഹിക മര്യാദകൾ അല്ലെങ്കിൽ ജിജ്ഞാസയിൽ നിന്ന് വ്യക്തി നടപ്പിലാക്കുന്നു. ലക്ഷ്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ തീവ്രത കുറവാണ്, പക്ഷെ ഉദ്ദേശം ദുഷിച്ചതല്ല. ഈ ഛായ ഉള്ള ആൾക്കാർക്ക് ഒരു ദുഷിച്ച ഉദ്ദേശങ്ങൾ ഒന്നുമില്ല. പക്ഷെ അവർക്ക് ഈ ഭക്തിയിലുള്ള തീവ്രതയൊക്കെ കുറവായിരിക്കും. എന്നാലും ഭക്തനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് അവർക്ക് ഉയരാവുന്നതാണ്.
കീർത്തനത്തിൽ, ഡാമുകൾ സന്ദർശിക്കുമ്പോൾ, ഉത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഇടയ്ക്കിടെ ഭക്തരുടെ കൂട്ടായ്മ. അപ്പൊ ചില കീർത്തനം, സ്ട്രീറ്റ് സങ്കീർത്തനം നടക്കും. സ്ട്രീറ്റ് സങ്കീർത്തനം നടക്കുമ്പോൾ ഈ കീർത്തനം കേട്ട് നൃത്തം വെക്കുന്ന ആൾക്കാരാണ്. ആദ്യമായിട്ട് വന്ന് ഈ കീർത്തനം കേട്ട് നൃത്തം വെക്കുന്നവര് കാണും. അത് കാണുമ്പോൾ ഭക്തന്മാര് തന്നെ അതിശയിച്ചു പോകും, അയ്യോ ഇത്രയും ആസക്തനായിട്ട് നൃത്തം ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഒരു ഛായയാണ്. ഛായ അല്ലെങ്കിൽ പ്രതിബിംബം. ഛായ എന്ന് പറയുമ്പോൾ അവർക്ക് ദുഷിച്ച ഉദ്ദേശമില്ല. ഇവരുടെ ഇത് കേട്ടിട്ട് പെട്ടെന്ന് ആ ഒരു നിമിഷത്തിൽ ആ ഭക്തനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ സാധിക്കും. അതാണ് ഛായ, പ്രതിബിംബം. ഈ രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് രണ്ടും നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഈ ഛായയും പ്രതിബിംബവും കാണുമ്പോൾ ഭാവഭക്തിയിലുള്ള വ്യക്തിയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കല്ലേ. അതൊരിക്കലും ഭാവഭക്തിയല്ല, അത് ചഞ്ചലമായിട്ടുള്ളതാണ്. അത് ഭക്തനുമായി നിന്നുള്ള ആ സമ്പർക്കം കൊണ്ട് അവരിൽ ഉണ്ടാകുന്നതാണ്. തീവ്രത, ഭക്തിയിൽ ഒരു തീവ്രതയും ഇല്ല. എന്നാൽ അവർക്ക് എങ്ങനെ തീവ്രതയിലേക്ക് എത്താൻ സാധിക്കും? ഭക്തനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് സാധന ചെയ്യുന്നത് വഴി എത്താൻ സാധിക്കും. അപ്പൊ ഈ ഛായ അല്ലെങ്കിൽ പ്രതിബിംബം, പരാരൂപ, ഇതൊക്കെ ഉള്ള വ്യക്തികൾക്ക് ഇത് നശിച്ചും പോകാം. എങ്ങനെയാണ് നശിച്ചു പോകുന്നത്? നമ്മൾക്ക് ഇച്ചിരി ഒരു അംശമെങ്കിലും ഭക്തി ഉണ്ട്, പക്ഷെ അത് നശിച്ചു പോകുന്ന ഏറ്റവും വലിയ അപരാധം എന്താണ്? ഏത് അപരാധം ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഭക്തി താഴോട്ട് പോകുന്നത്? വൈഷ്ണവ അപരാധം, അല്ലെങ്കിൽ ഭക്തനെ നിന്ദിക്കുക. അവർ പോലും അറിയാതെ ഏതെങ്കിലും രീതിയിൽ നിന്ദിച്ചാൽ ഇവർക്ക് ഇതിൽ ഒരു താല്പര്യം ഇല്ലാതായി പോകും. അങ്ങനെ ഒരുപാട് കേസസ് ഉണ്ട്. നിന്ദ കാരണം അല്ലെ അപരാധം കാരണം ഇവരുടെ ഉള്ളിലുള്ള ചെറിയ ഒരു ശതമാനമെങ്കിലും ഉള്ള ആസക്തി അത് ഇല്ലാതായി പോകും. അതിങ്ങനെ കുറഞ്ഞു നഷ്ടപ്പെടും. ഈ കുറഞ്ഞു നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെടുകയല്ല. ഇന്ന് ഞാൻ നിന്ദ ചെയ്തു അതുകൊണ്ട് നാളെ പോകും, അങ്ങനെയല്ല. നമ്മൾ പോലും അറിയാതെ നമ്മുടെ സാധനയിലൊക്കെ പ്രശ്നങ്ങൾ വന്ന് നമ്മള് താന്ന് ഈ 16 മാല എന്നുള്ളത് പിന്നെ കുറഞ്ഞ് 8 ആകും, പിന്നെ 1 ആകും. അങ്ങനെ നാമമേ ജപിക്കാതെ ഈ കാര്യത്തിൽ നിന്ന് മൊത്തത്തിൽ വിട്ടു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോ മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വലയം പ്രാപിക്കലിന്റെയോ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞ് പാരയുടെയോ ഛായാത്മകയുടെയോ രൂപത്തിൽ ആസക്തിയായി മാറും. അതല്ലെങ്കിൽ അഹംഗ്രഹോപാസനയുടെ തത്വങ്ങളായി രൂപാന്തരം പ്രാപിക്കും. ഭഗവാനുമായി അഭേദകത്വം കൽപ്പിച്ച് ആത്മസാക്ഷാത്കാരത്തിന് തുടങ്ങുന്ന ജീവാത്മാവിനെയാണ് അഹംഗ്രഹോപാസന വിശദീകരിക്കുന്നത്. ഇത്തരം ആത്മസാക്ഷാത്കാരത്തിന് അദ്വൈതവാദം എന്നാണ് പറയുന്നത്. അപ്പോ ഈ പറയുന്ന ഈ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാൻ ആഗ്രഹിച്ചു വന്ന വ്യക്തികൾക്ക് പോലും ആ അഭിനിവേശം പോലും ഇല്ലാതെയായി പോവും. ഈ എന്താണ് ഈ പറഞ്ഞ അപരാധം ചെയ്താൽ അതിങ്ങനെ കുറഞ്ഞു ഈ ചന്ദ്രന്റെ ബിംബം പോലെ, പൂർണ്ണചന്ദ്രന്റെ ബിംബം ഓരോ ദിവസം കഴിഞ്ഞ് കെട്ടുപോകുന്നത് പോലെ പതുക്കെ കുറേശ്ശെ ക്ഷയിച്ച് അവസാനം പൂർണ്ണമായി നശിച്ചു പോകും. അതുകൊണ്ട് ഉത്തമ ഭക്തനുമായിട്ട് നമ്മൾ സമ്പർക്കം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനം അപരാധം പ്രവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കയ്യിൽ ഉള്ള ഭക്തി പോലും നമ്മുടെ കയ്യിൽ നിന്ന് കുറഞ്ഞ് ഇല്ലാതായി പോകും. അപ്പൊ ഈ ഛായ രൂപം അല്ലെങ്കിൽ പ്രതിബിംബം, ഛായ എന്ന് പറയുന്നത് കൂടുതൽ ആസക്തിയായി മാറുമ്പോൾ പരായായി മാറും. ഛായ പരയായി മാറും. പര എന്ന് പറഞ്ഞാലും നല്ലതാണ്, ഛായരൂപയും പരാരൂപയൊക്കെ നല്ലതാണ് തുടക്കത്തിൽ. എന്നാൽ അവർ ആ സാധന കറക്റ്റായിട്ട് ചെയ്ത് ഭക്തനുമായിട്ട് സമ്പർക്കം ചെയ്ത് ഒരു അപരാധവും ചെയ്യാതിരുന്നാൽ തീർച്ചയായിട്ടും അവർക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഇനി നമ്മൾ കാണുന്നത് ചിലപ്പോൾ ചില പ്രാരംഭ ഭക്തർ അത്യാവശ്യത്തോടെ പാട്ട് പാടുന്നത്, നൃത്തം ചെയ്യുന്നത് കാണാം. എന്നാൽ അവരുടെ ഉള്ളിൽ താൻ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു എന്ന ഭാവമാണുള്ളത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ചില ഭക്തന്മാരെന്താ ചിന്തിക്കുന്നത്? ഞാൻ ഭഗവാനുമായിട്ട് ഒന്നായി എന്ന് ചിന്തിക്കുന്നതാണ് അവരുടെ ഉള്ളിൽ. കാണുമ്പോ പുറമേ ഭൗതികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ എത്ര വലിയ ഭക്തനാണ്, അത്ര പാട്ട് പാടുന്നു, നൃത്തം ചെയ്യുന്നു, ഭഗവാന് വേണ്ടി എന്തെല്ലാമാണ് ചെയ്യുന്നത്. പക്ഷെ ഉള്ളിൽ എന്താണ്? ഞാനും ഭഗവാനുമായി മാറുകയാണ് എന്നുള്ള തോന്നൽ. ഇതാണ് അദ്വൈതവാദം. അദ്വൈതവാദം എന്ന് പറഞ്ഞാൽ ഞാനും ഭഗവാനും രണ്ടല്ല ഒന്നാണ്. ദ്വൈതമല്ല, അദ്വൈതമാണ്. ആ രണ്ടല്ല ഒന്നാണ് എന്നുള്ള ചിന്തയാണ്. എന്നാൽ നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ
അനുഷ്ഠാനങ്ങൾ ഒന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിച്ചു കഴിഞ്ഞിട്ടുള്ളവരുമുണ്ട്. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. റെയർ കേസസ് ഉണ്ട്. ഈ ഭക്തി ഒന്നും ചെയ്യില്ല, പക്ഷേ ഭാവഭക്തി അല്ലെ പ്രേമഭക്തിയിൽ എത്തിയ വ്യക്തികളുമുണ്ട്. അത് ഒരു എന്താ റെയർ ആയിട്ട് വരുന്ന ഒരു കേസസ് ആണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്? സാധനയൊന്നും ചെയ്യാതെ തന്നെ ഭാവഭക്തിയിലേക്ക് എത്തുന്നു. എന്തുകൊണ്ടായിരിക്കും അവർ ആ ലെവലിൽ എത്തുന്നതിന് കാരണം? നമ്മളൊക്കെ ഒരുപാട് സാധന ചെയ്താണ് വരുന്നത്. ചിലര് ജനിക്കുമ്പോൾ തന്നെ, ഇപ്പം അറിയാം, ശുകദേവ ഗോസ്വാമി ജനിച്ചപ്പോഴേ സാധനയൊന്നും ചെയ്തില്ല. അദ്ദേഹം മുക്താത്മാവായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതേപോലെ അപൂർവമായിട്ട് കുറെ ആൾക്കാര് ഈ നിയമതത്വം ഒന്നും ചെയ്തില്ല, എങ്കിലും അവർ ഈ ഭാവം ഭക്തിയിൽ എത്താറുണ്ട്. അതിന് കാരണം ഭഗവാന്റെ കാരുണ്യം, പൂർവജന്മം. പൂർവജന്മത്തിൽ അവരത് ചെയ്തു. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ അതിന്റെ ബാക്കിയാണ്. അവർ ഓൾറെഡി പൂർവജന്മത്തിൽ ഈ സാധനയൊക്കെ ചെയ്ത് ഭാവഭക്തിയിൽ എത്തിയ വ്യക്തിയായിരിക്കും. അപ്പൊ എത്തിയിട്ട് ഈ ജന്മം വന്നപ്പോൾ അത് അവിടെ കൂടെ നിൽക്കുകയാണല്ലേ. നമ്മൾ 90% ചെയ്താലും ആ 90% അടുത്ത ജന്മം നമ്മുടെ കൂടെ ഉണ്ട്. ഈ അതായത് ഭക്തി സേവനം പൂർവജന്മങ്ങളിൽ നേടിയെടുത്തത് കാരണമാണ് അവർക്ക് സാധന പോലും ചെയ്യാതെ, ഒന്നിനും വിധേയമാകാതെ ശ്രേഷ്ഠമായ ഭക്തി വികസിച്ചെടുക്കുന്നത്. ഏതെങ്കിലും ഭക്തനോട് കാണിച്ച, കാരണം ആ കഴിഞ്ഞ ജന്മം അവരെന്തെങ്കിലും ഒരു നിന്ദ അല്ലെ അപരാധം ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ആ ജന്മം അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെ സംഭവിച്ചത് അതുകൊണ്ടാണ്. ഏതെങ്കിലും ഒരു ഭക്തനോട് കാണിച്ച നിന്ദയുടെ ഫലമായിട്ടാകും അങ്ങനെ സംഭവിച്ചത്. അപ്പൊ രണ്ടാമതൊരു അവസരം തരികയാണ്, വീണ്ടും ഒരു ജന്മം എടുത്തു. അപ്പൊ ഇപ്പോ കിട്ടിയത് കഴിഞ്ഞ ജന്മത്തിലുള്ളത് അത് അതുപോലുണ്ട്, അത് ഇല്ലാതായി പോകുന്നില്ല. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കം കൊണ്ട് ഭക്തി ഉപാസനയിൽ സ്ഥിരമായി പുരോഗതി ഉണ്ടാകൂ. അപ്പൊ എപ്പോഴും നമ്മൾ ഭക്തന്മാരുമായിട്ട് സമ്പർക്കം ചെയ്താൽ മാത്രമേ നമ്മൾ ഭക്തിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഭക്തി ഉപാസനയിലും ഭഗവാൻ കൃഷ്ണനിലും ആത്മീയ ആചാര്യനുമായുള്ള അചഞ്ചലമായ ഭക്തി ഒരുവനെ ഭക്തി ഉപാസനയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിക്കും. ഭക്തിയിൽ ഉന്നതയിൽ എത്തണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ഗുരുവിന്റെ സേവനം ചെയ്യണം. അങ്ങനെ കാരുണ്യം ലഭിക്കുന്നു. നിന്ദ കാരണമാണ് നമുക്ക് ഈ ഭക്തിയിൽ എല്ലാ ആസക്തിയും ഇല്ലാതാകുന്നത്. എന്നാൽ ഭക്തന്മാർക്ക് സേവനം ചെയ്യുകയും ഭഗവാൻ കൃഷ്ണനിലും ഭഗവാൻ നമ്മുടെ ആത്മീയ ഗുരുവിനിലും എല്ലാം അചഞ്ചലമായ ഭക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഭക്തിയിൽ ഉയരാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ലക്ഷണങ്ങൾ യഥാർത്ഥമാണ്. നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ, അനുഷ്ഠാനങ്ങൾ ഒന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിച്ചു കഴിഞ്ഞിട്ടുള്ളവർ ഈ നിലയിൽ ഭക്തി സേവനം പൂർവജന്മത്തിൽ നേടിയെടുത്തതാണ് കാരണം. നിന്ദ കാരണം ഇപ്പോൾ താൽക്കാലികമായി നിന്നുപോയി, രണ്ടാമതൊരവസരം കിട്ടി. അപ്പൊ ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട് ഭക്തിയുപാസനയിൽ നിന്ന് അവർക്ക് പുരോഗതി ലഭിക്കാം. അപ്പൊ ഗുരു സേവനം ചെയ്യുക. ശിഷ്യനും ആത്മീയ ഗുരുവും ഒരിക്കലും വേർതിരിക്കപ്പെടുന്നില്ല. കാരണം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നിടത്തോളം ആത്മീയ ഗുരു എപ്പോഴും ശിഷ്യനുമായി സഹവസിക്കുന്നു. ഇതിനെയാണ് വാണി എന്ന് പറയുന്നത്. ശാരീരിക സാന്നിധ്യത്തെ വാപ്പു എന്ന് വിളിക്കുന്നു. ആത്മീയ ഗുരു ശാരീരികമായി സന്നിഹിതനായി ഇരിക്കുന്നിടത്തോളം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ ഭൗതിക ശരീരത്തെ സേവിക്കണം. ആത്മീയ ഗുരു ഭൗതികമായി ഇല്ലെങ്കിൽ ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കണം. അപ്പൊ ഗുരുവിന്റെ സേവ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്: വാപ്പു സേവ, വാണി സേവ. അപ്പൊ ഭൗതികമായിട്ട് ഭൗതിക ശരീരത്തിൽ ഇരിക്കുമ്പോൾ ആ ഗുരുവിന്റെ ശാരീരികമായിട്ട് സേവനം ചെയ്യുന്നതാണ് വാപ്പു സേവ. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതാണ് വാണി സേവ. അപ്പോ ഈ രണ്ടിലും ഏറ്റവും ഉയർന്നത് ഏതാണ്? വാപ്പു സേവയാണോ വാണി സേവയാണോ? വാണി സേവ. എല്ലാവർക്കും വാപ്പു സേവ ചെയ്യാൻ സാധിക്കില്ല. വാപ്പു സേവ ചെയ്യാൻ സാധിക്കുന്നവര് വളരെ അപൂർവമായിട്ട് വലിയ ഭാഗ്യം സിദ്ധിച്ചത് തന്നെയാണ്. കാരണം എപ്പോഴും ഗുരുവിന്റെ കൂടെ ഉണ്ട്. എന്നാലും വാണി സേവയാണ് ഏറ്റവും വലുത്. കാരണം പ്രഭുപാദർ തന്നെ തന്റെ ഗുരുവിനെ ആകെ 12 വട്ടം എന്തോ കണ്ടിട്ടുള്ളൂ. എന്നിട്ടും അദ്ദേഹം ഗുരു ഭൗതിക ശരീരം വിട്ടു പോയിട്ടും അദ്ദേഹത്തിന്റെ ആ വാക്ക്, ആ വാണി സേവ ചെയ്യാൻ 40 കൊല്ലം കഴിഞ്ഞിട്ട് പോലും അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം, അത് തന്റെ ഗുരു പറഞ്ഞത് പാലിക്കണം, വിദേശങ്ങളിൽ
ഇത് പ്രചരിപ്പിക്കണം എന്നുള്ള ചിന്തയിൽ കൂടി തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ആ വാണിയാണ് എപ്പോഴും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലെ? അപ്പൊ ആ വാണി സേവ, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത്, അതാണ് ഗുരു സേവ ചെയ്താൽ നമുക്ക് ഉന്നതിയിൽ എത്താൻ സാധിക്കും. ഇനി നരസിംഹ പുരാണത്തിൽ പറയും, ഇത് ലാസ്റ്റ് പാരഗ്രാഫ് ആണ്. ശരീരവും മനസ്സും പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കെ ബാഹ്യമായി നിന്ദ്യമായ വല്ല പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടു പോയാൽ ഈ നിന്ദ്യമായ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ശക്തമായ ഭക്തി സേവനത്തിൽ സ്വാധീന ശക്തിയുടെ ഫലമായി പിൻവാങ്ങിക്കൊള്ളും. അതായത് ഇപ്പോ എന്തെങ്കിലും ഭാവഭക്തിയിലുള്ള ഒരു വ്യക്തി തെറ്റ് ചെയ്തു, ഭാവഭക്തിയിലുള്ള വ്യക്തി തെറ്റ് ചെയ്താൽ അത് ഗുരുതരമാണോ അല്ലയോ എന്ന് നോക്കുകയാണ്. ഇപ്പോ വൈഷ്ണവ അപരാധം ചെയ്താൽ അത് അവര് പ്രേമഭക്തിയിൽ എത്തുന്നതിന് തടസ്സം കാണും. അപരാധം കാരണമാണ് അവര് ഭാവഭക്തിയിൽ തന്നെ തങ്ങി നിൽക്കുന്നത്. അപരാധം ഇല്ലാതാകുമ്പോൾ പ്രേമഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ ഇവര് തെറ്റ് ചെയ്താൽ അത് ഗുരുതരമാണോ? അത് നരസിംഹ പുരാണത്തിൽ പറയുന്നുണ്ട്, ഭാവഭക്തിയിലെത്തിയ വ്യക്തികൾ തെറ്റെന്തെങ്കിലും അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമല്ല. കാരണം അവർ ചെയ്യുന്ന ഭക്തി സേവനം, സാധന, ഭക്തി സേവനത്തിന്റെ ശക്തി കാരണം ഈ ചെയ്യുന്ന തെറ്റുപോലും അതിനെ ഇല്ലാതാക്കാൻ സാധിക്കും. നീണ്ടു നിൽക്കുന്ന അടയാളങ്ങൾ തൽക്ഷണം പ്രകടമായേക്കാം. അതായത് അവർ ചെയ്യുന്ന ശക്തമായ ഭക്തി സേവനത്തിൽ സ്വാധീനം മൂലം അത് പിൻവാങ്ങും. അപ്പൊ എങ്ങനെയാണ് അങ്ങനെ ഭാവഭക്തിയിലുള്ള വ്യക്തിയെ നമ്മൾ കാണേണ്ടത്? ഒരു മൂണിനെ എടുത്താൽ, ചന്ദ്രനെ എടുത്താൽ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ കറുത്ത പാടുകളുണ്ട് എന്ന് പറഞ്ഞാൽ ആ ചന്ദ്രന്റെ പ്രകാശത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇല്ല, ആ പ്രകാശം തരുന്നുണ്ട്. അതുപോലെ അളവറ്റ ഭക്തി സേവനത്തിന് തരുന്ന ഒരു വ്യക്തിക്ക് ചെറിയ ചെറിയ വീഴ്ചകൾ ഉണ്ടാകും. പക്ഷെ ആ ചെറിയ ചെറിയ വീഴ്ചകളെ നമ്മൾ അവഗണിക്കണം. അളവറ്റ അതീന്ദ്രിയ ആനന്ദത്തിനിടയിൽ ഭൗതികമായ ന്യൂനതകളുടെ കറുത്ത പൊട്ടുകൾ അധികമൊന്നും ചെയ്യാനാവില്ല. അപ്പൊ തെറ്റുകളെ അവഗണിക്കുക. ഭക്തിയുടെ ശക്തിയാൽ വളരെ വേഗം പരിപൂർണനാകും. അപ്പൊ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിനെ റെക്ടിഫൈ ചെയ്യാൻ ആ ഭക്തിയുടെ ശക്തിക്ക് സാധിക്കും. അതാണ് നരസിംഹ പുരാണത്തിൽ ഉദാഹരണമായിട്ട് പറയുന്നത്. പൂർണ്ണചന്ദ്രനിൽ വസൂരി കുത്തുപോലെ പാടുകൾ ഒരിക്കലും ചന്ദ്രന്റെ പ്രകാശത്തെ തടയുന്നില്ല. ഇതാണ് ലാസ്റ്റ് പാരഗ്രാഫിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭാവഭക്തിയിലുള്ള വ്യക്തി തെറ്റുകൾ ചെയ്താൽ എന്താണ്, അത് വലിയ തെറ്റല്ല, ഗുരുതരമല്ല. കാരണം അദ്ദേഹത്തിന്റെ സാധന കൊണ്ട് തന്നെ, ആ ശക്തി കൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ എങ്ങനെ കാണണം? ഒരു പൂർണ്ണചന്ദ്രനിൽ തന്നെ ഒരു കറുത്ത പാടുകൾ, വസൂരി കുത്തുകൾ പോലെ പാടുകളുണ്ട് എന്ന് പറഞ്ഞ് പൂർണ്ണചന്ദ്രൻ പ്രകാശം തരാതിരിക്കുന്നില്ല. അതേപോലെ ഭവഭക്തിയിലുള്ള വ്യക്തി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അത്രയും അതീന്ദ്രിയ ആനന്ദത്തിൽ ഇരിക്കുകയാണ്. സാധനയുടെ അത്രയും വലിയ ശക്തി, ഭക്തി സേവനത്തിന്റെ സ്വാധീന ശക്തി അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ഈ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ നമ്മൾ അവഗണിക്കുക. കാരണം അദ്ദേഹത്തിന്റെ ആ ശക്തി കൊണ്ട് ഇതെല്ലാം ഇല്ലാതായി പോകും. അങ്ങനെ ആ ചെറിയ പാടുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭക്തിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഇങ്ങനെ തെറ്റ് ചെയ്താലും അദ്ദേഹത്തിന്റെ ഭക്തി സാധനയിലോ അദ്ദേഹത്തിന്റെ ഭഗവത് സേവനത്തിലോ ഒരു പ്രശ്നവും ഇത് ഉണ്ടാക്കുകയില്ല. ാണ് പറയുന്നത്. ഭഗവത്ഗീതയില് 30-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സുദുരാചാരോ ഭജതേ സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസ്ഥിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പോ അത്രയും കർമ്മം ചെയ്തു, അതുകൊണ്ട് താഴ്ത്ത് കളഞ്ഞ് അവഗണിക്കാൻ പാടില്ല. സാധു തന്നെയാണത്. ഭഗവാൻ തന്നെ പറയുകയാണ്. കാരണം ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇതിനെ കത്തിച്ചു കളയാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ഈ ചെയ്ത തെറ്റിനെ നമുക്ക് അവഗണിക്കാം. ആ തെറ്റ് ഇല്ലാതായി പോയിക്കോളും. അദ്ദേഹം സാധു തന്നെയാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഭക്തി സേവനം ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ പക്ഷെ ഭാവഭക്തിയിൽ എത്തിയ വ്യക്തിക്ക് അങ്ങനെ വരികയില്ല. അതിലും താഴ്ന്ന ലെവലിലുള്ളവർക്കാണ് അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ വരുന്നത്. ഭാവത്തിൽ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് ആ ഭാവഭക്തി തീർച്ചയായിട്ടും കൂടെ ഉണ്ട്.
എന്നാൽ എന്തെങ്കിലും അപരാധം ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ആ ജന്മം ചിലപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ജന്മം വീണ്ടും ഒരു ചാൻസ് കിട്ടി അദ്ദേഹത്തിന് ഉയരാൻ സാധിക്കും. ഇതാണ് നമ്മളുടെ 18ാമത്തെ അധ്യായം. 18ാമത്തെ അധ്യായത്തിൽ അപ്പോൾ നമ്മൾ കണ്ടത് ഭാവഭക്തിയെ കുറിച്ചാണ്. ഭാവഭക്തിയുടെ സ്വഭാവങ്ങൾ നമ്മൾ 9 സവിശേഷ ഗുണങ്ങൾ കണ്ടു. ഓരോ സമയം എങ്ങനെ ചെലവഴിക്കും, ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അദ്ദേഹം എത്ര ക്ഷമയോടെ കൂടി നിൽക്കും, ഭൗതികമായിട്ട് ഒന്നിലും ആസക്തി ഇല്ലാതിരിക്കുന്ന വ്യക്തിയാണ്, എപ്പോഴും സേവനം ചെയ്യാൻ ഉത്സാഹത്തോടെ നിൽക്കുന്നു, ആശാബന്ധ തീർച്ചയായിട്ടും ഭഗവാൻ എന്റെ കാരുണ്യം തരുമെന്ന് വിശ്വസിക്കുന്നു, ഭഗവാന്റെ സേവനത്തിൽ ഉത്സാഹത്തോടു കൂടി നിൽക്കുന്നു, ഭഗവാന്റെ നാമം ജപിക്കാൻ താല്പര്യം കാണിക്കുന്നു, ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കാൻ താല്പര്യം കാണിക്കുന്നു, ഭഗവാന്റെ ധാമത്തിൽ ലീലകളാടിയ ധാമത്തിൽ പോകാനുള്ള ആസക്തി. ഇതെല്ലാമാണ് ഈ 9 തരം സിംറ്റംസ് ആണ് ഒരു ഭാവഭക്തിയിലുള്ള വ്യക്തിക്ക് ഉള്ളത്. നമ്മൾ ഉദാഹരണവും കണ്ടു. എന്നാൽ ഇതേപോലെ പ്രതിബിംബം, ഛായ, ഇങ്ങനെ 2 ആൾക്കാരുണ്ട്. അതായത് അവര് തുടക്കക്കാരായിരിക്കും, സാധനയൊന്നും ചെയ്യുന്നില്ലായിരിക്കും, എന്നാലും ഈ പറഞ്ഞ സവിശേഷതകൾ ഏതെങ്കിലും അവരിൽ കാണും, പ്രകടമാകും. പക്ഷെ അത് വെറും പ്രതിബിംബമാണ്, റിഫ്ലക്ഷൻ. ഒരു ഭക്തന്റെ കൂടെ ഇരുന്ന് ആ ഭക്തനിൽ നിന്നുള്ള രശ്മി കാരണം അവർക്കും ചെറുതായിട്ട് ആസക്തി തോന്നുന്നതാണ്. അത് വളരെ കുറച്ചു നാളെ കാണും, അത് ചഞ്ചലമാണ്. എന്നാൽ അവർക്കത് വളർത്തിയെടുക്കാൻ സാധിക്കും. സ്ഥിരമായിട്ട് ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ഇത് മാറി അവർക്കും ഭക്തനാകാം. എന്നാൽ എന്തെങ്കിലും അപരാധം ചെയ്താൽ ഇതെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. അവരെ അതുകൊണ്ട് തെറ്റിദ്ധരിക്കല് ഭാവഭക്തി എത്തി എന്ന്. ഛായ അല്ലെങ്കിൽ ഛായ അല്ലെങ്കിൽ പ്രതിബിംബം. പിന്നെ നമ്മൾ കണ്ടു ഒരു ഭക്തൻ തെറ്റ് ചെയ്താൽ, ഭാവഭക്തിയിലെത്തിയ വ്യക്തി തെറ്റ് ചെയ്താൽ എന്താ ചെയ്യുക? അത് ഗുരുതരമല്ല. അദ്ദേഹത്തിന്റെ ഭക്തി സേവനത്തിന്റെ സ്വാധീന ശക്തി കൊണ്ട് തന്നെ അതിനെ ഇല്ലാതാക്കാൻ സാധിക്കും. അതൊരു പൂർണ്ണചന്ദ്രനിലെ വസൂരി കുത്തുപോലെ നമ്മൾ കണ്ടാൽ മതി. അത് ഇല്ലാതായി എന്ന് വെച്ചാൽ അതുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സാധനയിലോ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ആനന്ദത്തിലോ അദ്ദേഹത്തിന്റെ ഭക്തി സേവനത്തിലോ ഒരു കുറവും വരുന്നില്ല. ആ ഭക്തിയുടെ ശക്തി കൊണ്ട് അതും ഇല്ലാതാകും. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത എന്തെങ്കിലും തെറ്റ് കണ്ടാൽ നമ്മൾ അതിനെ അവഗണിക്കുക എന്നേ ഉള്ളൂ. അത് സാരമില്ല, അതൊക്കെ മാറും എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടാൽ മതി. അങ്ങനെയാണ് ഭാവഭക്തി. എന്നാൽ ജനിക്കുമ്പോ തന്നെ സാധനം ഒന്നും ചെയ്യാതെ ഭക്തിയിൽ എത്തുന്നവരെന്താ? അവര് കഴിഞ്ഞ ജന്മം അത് കംപ്ലീറ്റ് ചെയ്തില്ല, ഭാവഭക്തിയിൽ എത്തിയ വ്യക്തികളാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഭക്തിയിലേക്ക് പെട്ടെന്ന് ഉയരാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ അധ്യായം. നാളെ നമ്മള് 4ാമത്തെ ലഹരിയിലേക്ക് കടക്കുകയാണ്.